ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकम्। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादि पाश्चात्य देशकारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण। അപ്പോൾ 16 മാല ജപിക്കുന്നവരെല്ലാവരും നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ മലയാളം ഗ്രൂപ്പിൽ എത്ര പേര് 16 മാല ജപിക്കുന്നുണ്ട്. കാരണം ഇതുവരെ നമുക്ക് അറിയില്ലായിരുന്നു. കാരണം നമ്മള് ദീക്ഷ എടുക്കാന് ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവരും നിങ്ങളോട് ജോയിൻ ചെയ്യൂ എന്ന് പറയുമ്പോൾ എല്ലാവരും മടിച്ചിരുന്നു. അപ്പൊ നമ്മൾ വിചാരിച്ചു 16 മാല ജപിക്കുന്നവർ വളരെ കുറവാണ്, അതുകൊണ്ടാണ്. പക്ഷെ ഇന്നിപ്പോ നോക്കിയപ്പോ 70-ൽ കൂടുതൽ ആൾക്കാര് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഭക്തിശാസ്ത്രി ക്ലാസ്സിൽ ഒരു 50 പേരേ ഉള്ളൂ, എല്ലാ ക്ലാസ്സും കൂടെ നോക്കിയാൽ. അപ്പോൾ ബാക്കിയുള്ളവർ എന്തുകൊണ്ടാണ് നമ്മുടെ ഭക്തിശാസ്ത്രി ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനും അല്ലെങ്കിൽ ദീക്ഷ എടുക്കാനും മുന്നോട്ട് വരാത്തത് എന്ന് ആലോചിക്കുമ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഒരു ക്ലാസ് എല്ലാം എടുത്ത് നിങ്ങൾക്ക് കുറച്ചും കൂടെ നിങ്ങളെ കൃഷ്ണാവബോധത്തിൽ മുന്നോട്ട് കൊണ്ടുവരണം. നിങ്ങളിപ്പോൾ കൃഷ്ണാവബോധത്തിലാണ്, കാരണം നാമം ജപിക്കുന്നുണ്ട്, ഭാഗവതം ഭഗവത്ഗീത ക്ലാസ്സുകൾ കേൾക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ എങ്കിലും എവിടെയോ ഒരു തടസ്സം, നിങ്ങൾ മുന്നോട്ട് വരുന്നില്ല. അതായത് അനർത്ഥ നിവൃത്തി സംഭവിക്കുന്നില്ല. ഭഗവാനിൽ വിശ്വാസമുണ്ട്, ആദവ് ശ്രദ്ധ, സാധുസംഗ ചെയ്യുന്നുണ്ട്, ഭജനക്രിയ ചെയ്യുന്നുണ്ട്. പക്ഷേ അനർത്ഥ നിവൃത്തി സംഭവിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഭഗവാനോട് നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, അങ്ങനെ ആ ഭക്തിയുത സേവനത്തിന്റെ മുകളിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഈ ഭക്തിയുത സേവനത്തിൽ മുന്നോട്ട് വരാനുള്ള തടസ്സങ്ങൾ എന്തൊക്കെ? അതെല്ലാം തന്നെ നമുക്ക് മനസ്സിലാകണം. കാരണം നമ്മൾ സത്സംഗത്തിൽ നമ്മൾ എല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഗ്രൂപ്പുകൾ തിരിച്ച് സത്സംഗങ്ങൾ നമ്മൾ ചെയ്യുന്നത്. കാരണം ഓരോരുത്തർക്കും ഓരോ പ്രോബ്ലം ഉണ്ടാകും വീട്ടില്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ എങ്കിലും അതിനെയെല്ലാം നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ഇല്ലാതാക്കാവുന്നതേ ഉള്ളൂ. ഭക്തിയുത സേവനം എന്ന് പറയുമ്പോൾ നമുക്ക് അതിൽ ആഗ്രഹം വന്നു കഴിഞ്ഞാൽ, ഭഗവാനിൽ വിശ്വാസം വന്നു കഴിഞ്ഞാൽ ഭഗവാൻ ആ ഭക്തിയുത സേവനത്തിൽ മുന്നോട്ട് പോകാനുള്ള വഴികൾ കാണിച്ചു തരും. യോഗക്ഷേമം വഹാമ്യഹം എന്ന് ഭഗവാൻ സ്വയം പറഞ്ഞിട്ടുണ്ടല്ലോ. കാരണം യോഗം എന്ന് പറയുമ്പോൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്ന ഭക്തന്മാർക്ക് ആ തടസ്സങ്ങളെല്ലാം നീക്കി സ്വയം ഭഗവാൻ ആ ഭഗവാനിലേക്ക് എത്തിക്കുന്നു. ഭഗവാൻ സ്വയമാണ് ഇതെല്ലാം ചെയ്യുന്നത്. അദ്ദേഹത്തിന് നീക്കാൻ പറ്റാത്തതായിട്ടുള്ള തടസ്സങ്ങൾ എന്തൊക്കെയാണ് ഉള്ളത്? അപ്പോൾ പക്ഷേ നമ്മൾ ചർച്ച ചെയ്യണം ഭക്തന്മാരുമായിട്ട് ചേർന്ന്. എന്തൊക്കെയാണ് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, എന്തുകൊണ്ട് അനർത്ഥ നിവൃത്തി വരുന്നില്ല, നമ്മൾ അത് ഭക്തന്മാരുമായിട്ട് സത്സംഗത്തിലൂടെ ചർച്ച ചെയ്ത് നമ്മൾ പരിഹാരം കാണേണ്ടതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഗ്രൂപ്പ് തുടങ്ങിയിരിക്കുന്നത്. കാരണം കൃഷ്ണാവബോധം എന്നുള്ളത് നമ്മൾ ജീവാത്മാക്കളുടെ സ്വരൂപസ്ഥിതി. അധപുംബിർദ്വിജശ്രേഷ്ഠ വർണ്ണാശ്രമ വിഭാഗശഃ സ്വാനുഷ്ഠിതസ്യ ധർമ്മസ്യ സംസിദ്ധി ഹരിതോഷണം. ഹരിതോഷണത്തിലേക്ക്, അതായത് ഹരിയെ സന്തോഷിപ്പിക്കാനുള്ള ഒരു വഴിയാണ് നമ്മുടെ ഈ മനുഷ്യ ജീവിതം. കാരണം ജീവാത്മാവ് എപ്പോഴോ ഭഗവാനെ മറന്ന് ഭഗവാനെ ഉപേക്ഷിച്ച് ഇവിടെ അധപ്പതിച്ചു പോയിരിക്കുകയാണ്. ആ ജീവാത്മാവിന് മനുഷ്യ ജീവിതം എന്നുള്ളത് ഭഗവാനെ സേവിച്ച് ഭഗവാനെ സന്തോഷിപ്പിച്ച് തിരിച്ച് തന്റെ സ്വരൂപസ്ഥിതിയിലേക്ക് ഉയരാനുള്ള ഒരു അവസരമാണ്. അപ്പോൾ ആ അവസരത്തിൽ നമ്മൾ പകുതി വഴി വരെ വന്നിരിക്കുകയാണ് ഇപ്പൊ. കാരണം
ഭഗവാനെ സേവിക്കേണ്ടതിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നു. ഭഗവാനെ സേവിക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കിയിരിക്കുന്ന പ്രഭുപാദ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിലേക്ക് വേണ്ടിയിട്ട് ആദ്യത്തെ സ്റ്റെപ്പാണ് എന്ന് പറഞ്ഞു. ശരി, നാമജപവും നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഭഗവാനെ കുറിച്ച് കേൾക്കണം, അതും ചെയ്യുന്നുണ്ട്. പക്ഷെ എങ്കിലും എവിടെ വെച്ചാണ് നമ്മൾ നിന്നു പോകുന്നത്? അത് നമ്മൾ കാര്യമായിട്ട് ചർച്ച ചെയ്യണം. കാരണം ദീക്ഷ എന്ന് പറയുമ്പോൾ ആചാര്യന്റെ ആ ഒരു ആചാര്യനുമായിട്ട് കണക്ട് ചെയ്യാതെ നമുക്ക് ഭഗവാനിലേക്ക് എത്തുക എന്നുള്ളത് കുറച്ച് കഷ്ടമാണ്. അപ്പൊ നാമജപം മാത്രം പോരെ? നമുക്ക് കലികാലത്ത് നാമജപം മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്, നാമജപം മാത്രം പോരെ എന്ന് ചോദിച്ചേക്കാം. കാരണം കലോ ദോഷനിധേ രാജൻ അസ്തി ഏകോ മഹാൻ ഗുണഃ കീർത്തനാദേവ കൃഷ്ണസ്യ മുക്തസംഗ പരം രചേത് എന്ന് പറഞ്ഞിട്ടുണ്ട് ശുകദേവ ഗോസ്വാമി തന്നെ ഭാഗവതത്തിൽ. കലികാലത്ത് കീർത്തനാദേവ കൃഷ്ണസ്യ, ഭഗവാന്റെ കീർത്തനം ചെയ്തുകൊണ്ട് മാത്രം നമുക്ക് മുക്തി നേടാം. ശരിയാണ്. പക്ഷെ എങ്ങനെ കീർത്തിക്കണം? അപ്പോൾ ഭഗവാന്റെ നാമജപം നമ്മൾ എങ്ങനെ ചെയ്യണം? എങ്ങനെ ചെയ്താൽ അങ്ങനെ മുക്തിയിലേക്ക് ഉയരാം? ഹരിദാസ് ഠാക്കൂറിനെ പോലെ നിരന്തരം അത് ചെയ്യാൻ നമുക്ക് സാധിക്കുമോ? നിരന്തരം നമുക്ക് ഹരേ കൃഷ്ണ ജപം ചെയ്തുകൊണ്ടിരിക്കാൻ സാധിക്കുമോ? ഈ കലികാലത്ത് നമ്മുടെ കുടുംബത്തിൽ ഇരുന്നു കൊണ്ട് സദാസമയം ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് നിരന്തരം നമ്മൾ ഹരേ കൃഷ്ണ ഭഗവാന്റെ നാമജപം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയാണ് ഹരിദാസ് ഠാക്കൂറിനെ പോലെ നമുക്ക് ഉന്നതിയിലേക്ക് ഉയരാൻ സാധിക്കും. പക്ഷെ പ്രഭുപാദ തന്നെ നമ്മളോട്, പ്രഭുപാദ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരോട് ആദ്യം പറഞ്ഞത്, അദ്ദേഹത്തിന്റെ മുന്നേ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ 64 മാല ജപിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരോട് പറഞ്ഞിരുന്നത്. അത് പ്രഭുപാദന്റെ ശിഷ്യന്മാർ കേട്ടപ്പോൾ 64 മാലയോ, അതെങ്ങനെയാ, അത് അത്ര നമുക്ക് പറ്റില്ല എന്നെല്ലാം അവര് കുറച്ച് വിഷമം കാണിച്ചപ്പോ പ്രഭുപാദ എന്നാൽ 32 എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അതും പറ്റില്ല, 32 കൂടെ ചെയ്യാൻ പറ്റില്ല എന്നവർ പറഞ്ഞപ്പോൾ പ്രഭുപാദ എന്നാൽ ലാസ്റ്റ് ആൻഡ് ഫൈനൽ 16 മാല നിങ്ങൾ ജപിച്ചോളണം എന്ന് പ്രഭുപാദ പറഞ്ഞു. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ 16 മാല 2 മണിക്കൂർ മതി നമുക്ക് 16 മാല ജപിക്കുവാൻ. ബാക്കിയുള്ള സമയം നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഹരിദാസ് ഠാക്കൂർ 3 ലക്ഷത്തോളം, അതായത് ഒരു ദിവസം ആ ജപം എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് അദ്ദേഹം ആഹാരവും ഉറക്കവും എല്ലാം ചെയ്തിരുന്നത്. പക്ഷെ നമുക്കത് സാധ്യമാകുന്നില്ല. കാരണം നമ്മൾ ഭൗതികതയിൽ, നമ്മുടെ നിത്യവൃത്തിയിൽ, നമ്മുടെ കർമ്മങ്ങളിൽ നമ്മൾ മുഴുകി പോകുന്നു. ഇത് 16 മാല ജപിക്കാൻ തന്നെ നമ്മൾ കഷ്ടപ്പെട്ട് സമയം കണ്ടെത്തുകയാണ്. അതിനിടയിൽ അടുക്കളയിൽ ജോലി ചെയ്യുന്നതിന്റെ ഇടയിലാണ് ഭാഗവതം മുതലായവയെല്ലാം കേൾക്കുന്നത്. അത്രമാത്രം നമുക്ക് ഈ പ്രകൃതിയിൽ കർമ്മങ്ങൾ ചെയ്യാനുണ്ടാകുന്നു. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ നിരന്തരം നാമം ജപിക്കാനോ ഭഗവത് സ്മരണയോ നമുക്ക് സാധ്യമാകുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ എങ്ങനെ നമുക്ക് നിരന്തരം ഭഗവാന്റെ സേവനത്തിൽ മുഴുകി നമുക്ക് ഭഗവാന്റെ പ്രീതി നേടുവാൻ അല്ലെങ്കിൽ ആ പരിശുദ്ധതയിലേക്ക് എത്തുവാൻ സാധിക്കും? അപ്പോൾ അതിനാണ് പ്രഭുപാദ ഒരു ദിവസത്തിൽ നമ്മൾ ചെയ്യാവുന്ന ഒരുപാട് കൃഷ്ണ സേവനത്തെ കുറിച്ച് പ്രഭുപാദ പറഞ്ഞിരിക്കുന്നത്. ആ സേവനങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് നമ്മൾ അനുഷ്ഠിച്ചു പോരുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു ഉന്നതിയിലേക്ക്, അതായത് ആ കൃഷ്ണാവബോധം, നമ്മുടെ അവബോധം പരിശുദ്ധമാക്കി കൃഷ്ണാവബോധത്തിലേക്ക് നമുക്ക് ഉയർത്താനായിട്ട് സാധിക്കുന്നു. അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ആ ഒരാചാര്യന്റെ, അതായത് ഭഗവാനുമായിട്ട് നമ്മൾ കണക്ഷൻ ചെയ്യേണ്ടതിന്റെ ആവശ്യകത നമുക്ക് തീർച്ചയായിട്ടും ബോധ്യമാകുന്നു. കാരണം ആത്മാവിനെ, കൃഷ്ണാവബോധം എന്നുള്ളത് ആത്മാവിന്റെ ചികിത്സയ്ക്കായി കൊണ്ട് തന്നിരിക്കുകയാണ് ഭഗവാൻ. കാരണം ശരീരത്തിന്റെ ശരിയായിട്ടുള്ള അവസ്ഥ എന്നുള്ളത് ആരോഗ്യപരമായിട്ടുള്ള അവസ്ഥയാണ്. ശരീരത്തിന് എന്തെങ്കിലും അസുഖം വരുമ്പോൾ നമ്മൾ ചികിത്സയ്ക്കായിക്കൊണ്ട് മരുന്ന് സേവിക്കുന്നു, ശരീരത്തിനെ പൂർവ്വസ്ഥിതിയിലാക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കുന്നു. അതുപോലെ ജീവാത്മാവും തന്റെ സ്വരൂപസ്ഥിതിയെ വിട്ട്, ജീവാത്മാവ് ഇപ്പോൾ ഒരു അസുഖം ബാധിച്ച അവസ്ഥയിലാണ്. എന്ത് അസുഖമാണ് ജീവാത്മാവിന്? മറവി രോഗം അല്ലെങ്കിൽ അജ്ഞാനം. തന്റെ സ്വരൂപസ്ഥിതിയെ മറന്നുപോയിരിക്കുന്നു. താൻ എവിടെയാണ്, എങ്ങനെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ജീവാത്മാവിന് ആ ഒരു ശരിയായിട്ടുള്ള അവബോധമില്ല. തന്റെ യഥാർത്ഥ സ്ഥിതി എന്താണ് എന്നുള്ള അവബോധമില്ല.
അതുകൊണ്ട് ആ ജീവാത്മാവിനെ ഉയർത്തേണ്ടത് നമ്മുടെ കടമയാണ്. എങ്ങനെ നമ്മുടെ കടമ? മനുഷ്യ ശരീരം ലഭിച്ചതുകൊണ്ട്. കാരണം നമുക്ക് ശരീരം കൊണ്ട് നമുക്ക് ഭൗതികമായിട്ടുള്ള ഒരുപാട് കർത്തവ്യങ്ങൾ ചെയ്യാനുണ്ട്. അതെങ്ങനെ ചെയ്യണമെന്ന് ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. നിഷ്കാമമായിട്ട് ആ കർമ്മങ്ങളെല്ലാം ചെയ്യുക. അത് മാത്രം പക്ഷേ ചെയ്താൽ പോരാ. പിന്നെയോ ആത്മാവിന്റെ ഉദ്ധാരണത്തിനുള്ള ശ്രമങ്ങളും ഈ മനുഷ്യ ശരീരം കൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം മനുഷ്യ ശരീരത്തിൽ മാത്രമേ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ആ ഒരു ശ്രദ്ധ നമുക്ക് ലഭിക്കുന്നുള്ളൂ. വേറെ ഒരു ശരീരത്തിന് ലഭിക്കുന്നില്ല. അതുകൊണ്ട് ആ ആത്മാവിന്റെ പരിശുദ്ധിക്കായിക്കൊണ്ട് നമ്മൾ ഈ ഭൗതിക ശരീരം ഉപയോഗിച്ച് നമ്മൾ എന്തെല്ലാം ചെയ്യണം, അത് നമുക്ക് ഒരു ആചാര്യനിൽ നിന്ന് മാത്രമേ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. കാരണം സ്വയം നമുക്ക് അതിനു വേണ്ടിയിട്ടുള്ളത് എന്തെല്ലാമാണ് എന്ന് തീർച്ചപ്പെടുത്താൻ സാധ്യമല്ല. കാരണം സ്വയം ഒരു ആത്മജ്ഞാനം ലഭിച്ച, ഭഗവാനെ മനസ്സിലാക്കിയ ഒരു വ്യക്തിയിൽ നിന്ന് തന്നെ നമ്മൾ കേട്ട് മനസ്സിലാക്കേണ്ടതാണ് ഈ കാര്യങ്ങളെല്ലാം. അങ്ങനെ പ്രഭുപാദ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നു, നിങ്ങൾ 16 മാല ജപിക്കുക, നിരന്തരം ഭാഗവതം ഭഗവത്ഗീത കേൾക്കുക, ഭഗവാനെ നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുക. അങ്ങനെ ഒരു ചിട്ടയോടുകൂടി നമ്മൾ മുന്നോട്ട് പോയി നമ്മൾ ഒരു ആചാര്യനിൽ നിന്ന് ദീക്ഷയും ലഭിക്കേണ്ടതാണ് എന്ന് പ്രഭുപാദ പറഞ്ഞിരിക്കുന്നു. കാരണം ഭഗവാന്റെ ആ ശിഷ്യ പരമ്പരയിലേക്ക് നമ്മൾ കണക്ട് ആകണം, നമ്മൾ കൂടിച്ചേരണം. ആ ശിഷ്യ പരമ്പരയിലേക്ക് നമ്മൾ ചേർക്കപ്പെടണം. എങ്കിൽ മാത്രമേ, ആ ശിഷ്യ പരമ്പരയിൽ ചേർക്കപ്പെട്ടാൽ മാത്രമേ നമ്മുടെ ജീവാത്മാവിന് അങ്ങനെ അതുവഴി ആ ആചാര്യനിലൂടെ, കാരണം നമ്മളെ റെക്കമെൻഡ് ചെയ്യാൻ ആരെങ്കിലും വേണ്ടേ? ഭഗവാന്റെ അടുത്ത് നമ്മളെ റെക്കമെൻഡ് ചെയ്യാൻ ആരെങ്കിലും ആവശ്യമാണ്. അതായത് നമ്മൾ സ്കൂളിൽ പോകണം എന്നുണ്ടെങ്കിൽ നമ്മൾ സ്കൂളിൽ പോയിട്ട് നമ്മുടെ പേര് കൊടുത്ത് രജിസ്റ്റർ ചെയ്ത്, ഏതെങ്കിലും ഒരു സ്കൂളിൽ നമ്മൾ പേര് കൊടുത്ത് രജിസ്റ്റർ ചെയ്തിട്ട് ഇന്ന ആളുടെ മകനാണ് എന്നെല്ലാം പറഞ്ഞ് നമ്മൾ അവിടെ ആ ഒരു ബർത്ത് സർട്ടിഫിക്കറ്റ് ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ സ്കൂളിൽ ചേർക്കുകയുള്ളൂ. അതുപോലെ ഭഗവാന്റെ അടുത്ത് നമ്മൾ ആരുടെ ശിഷ്യനാണ് എന്നുള്ള റെക്കമെൻഡേഷൻ പോകണം. അല്ലാതെ എങ്ങനെയാണ് നമ്മൾ ഭഗവാനുമായിട്ട് ചേരുക? നമ്മളിപ്പോൾ ഒരു ഐഡന്റിറ്റിയും ഇല്ലാത്ത ഈ ശരീരബോധത്തിലുള്ള ഒരു ജീവാത്മാവ് മാത്രമാണ്. അപ്പോൾ ആ സ്ഥാനത്തേക്ക്, ഭഗവാന്റെ അടുത്തേക്ക് ഉയരണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രഭുപാദ നമ്മളെ റെക്കമെൻഡ് ചെയ്യണം. പ്രഭുപാദ റെക്കമെൻഡ് ചെയ്യണമെങ്കിൽ നമ്മൾ പ്രഭുപാദരുടെ ഒരു ഓതന്റിക് ആയിട്ട്, അദ്ദേഹത്തിന്റെ ഒരു ശിഷ്യനായിട്ട് അംഗീകരിക്കപ്പെടണം. അപ്പോൾ ആരായിരിക്കും യഥാർത്ഥ ആചാര്യൻ? ഒരാചാര്യനെ കണ്ടുപിടിച്ചിട്ട് ആചാര്യനിൽ നിന്ന് വിനയപൂർവം കേട്ടറിഞ്ഞ് നമ്മൾ ഇങ്ങനെയുള്ള ഉപദേശങ്ങളെല്ലാം സ്വീകരിച്ച് അദ്ദേഹത്തെ നമ്മുടെ ഗുരുവായിട്ട് സ്വീകരിക്കണമെന്ന് ഭഗവത്ഗീതയിലും പ്രഭുപാദ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ആചാര്യൻ, ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് ആചാര്യൻ മാം വിജാനീയാം എന്നാണ് ഭഗവാൻ തന്നെ സ്വയം പറഞ്ഞിരിക്കുന്നത്. ആചാര്യനെ എന്നെ പോലെ തന്നെ കരുതണം. കാരണം ഭഗവാൻ തന്നെ സ്വയം ആചാര്യനെ കുറിച്ച് ഇത്രമാത്രം പറഞ്ഞിരിക്കുമ്പോൾ ആ ആചാര്യന്റെ ആവശ്യം അത്രമാത്രം ഉണ്ട് ഭൗതിക പ്രകൃതിയിൽ. കാരണം ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല. ഭഗവാനും ഭഗവാന്റെ ലീലകളും ഗുണങ്ങളും ഇതെല്ലാം തന്നെ നമുക്ക് നേരിട്ട് കാണാനോ മനസ്സിലാക്കാനോ ഒന്നും സാധ്യമല്ല. നമ്മുടെ ഇന്ദ്രിയങ്ങൾ അത്രമാത്രം പരിശുദ്ധമല്ല തന്നെ. അതുകൊണ്ട് ഒരാചാര്യനിൽ നിന്ന് തന്നെ, എങ്ങനത്തെ ആചാര്യൻ? ഭഗവാനെ റിയലൈസ് ചെയ്ത ഒരു ആചാര്യൻ, അദ്ദേഹത്തിന്റെ വാക്കുകളെ കേട്ട് മനസ്സിലാക്കി നമ്മൾ ഭഗവാന്റെ ആ ഭക്തിയുത സേവനം എങ്ങനെ ചെയ്യണമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അങ്ങനെയുള്ള ഒരാചാര്യൻ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടല്ലേ? കാരണം അവിടം വരെ നമ്മളെ ഭഗവാൻ എത്തിച്ചിരിക്കുന്നു. ഇനി ചോയ്സ് നമ്മുടേതാണ്. നമ്മൾ ഇസ്കോണുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, ഭഗവത്ഗീത ഭാഗവതം മുതലായവ കേൾക്കുന്നുണ്ട്, 16 മാല ജപിക്കുന്നുണ്ട്. ഇത്രയെല്ലാം ഭഗവാന്റെ അനുഗ്രഹത്താൽ നമ്മൾ ആ വാതിൽക്കൽ വരെ എത്തിയിരിക്കുകയാണ്. ഇനി അകത്ത് കടക്കണമോ വേണ്ടയോ എന്നുള്ളത് ഭഗവാൻ അർജുനന് ഒരു ചോയ്സ് കൊടുത്തതുപോലെ, അർജുനന് ഉപദേശങ്ങളെല്ലാം ഭഗവത്ഗീത ഉപദേശിച്ചിട്ട് അവസാനം ഭഗവാൻ പറഞ്ഞത് യഥേച്ഛസി തഥാ കുരു, നിന്റെ ഇഷ്ടം പോലെ, നിനക്ക് യോജിച്ചത് എന്താണോ അത് ചെയ്യുക. അതുപോലെ ഭഗവാനും ഇവിടെ നമ്മളെ എല്ലാവരെയും ആ
ഭഗവാനുമായിട്ട് ബന്ധപ്പെടാനുള്ള ആ ഒരു പോയിന്റിലേക്ക് നമ്മളെ എത്തിച്ചിരിക്കുന്നു. അവിടെ നമുക്ക് സ്വാതന്ത്ര്യം ഭഗവാൻ തന്നിരിക്കുകയാണ്. ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ ബന്ധുമിത്രാദികളും അവരെല്ലാമാണ് കൂടുതലായിട്ട് നമുക്ക് അടുപ്പമുള്ളത്. എനിക്ക് ഭഗവാന്റെ ആ ഒരു സത്സംഗം ഞാൻ കേൾക്കുന്നുണ്ടല്ലോ, 16 മാല ജപിക്കുന്നുണ്ടല്ലോ, അത്രമാത്രം പോരെ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഭഗവാൻ പറയുന്നത് അത് പോരാ. കാരണം ഭഗവാൻ സ്വയം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അദ്ദേഹം സ്വയം സന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ പോയിട്ട് അദ്ദേഹം സ്വയം ദീക്ഷ സ്വീകരിച്ച് അദ്ദേഹത്തിന്റെ ശിഷ്യനായി, അദ്ദേഹത്തിന് ആ ഒരു ഗുരുവിന്റെ ഇതെല്ലാം കൊടുത്ത് അദ്ദേഹത്തിൽ നിന്ന് 64 ദിവസം കൊണ്ട് അദ്ദേഹം ആ ശിക്ഷണം എല്ലാം സ്വീകരിച്ച് അദ്ദേഹം നമുക്ക് വഴി കാണിച്ചു തന്നിരിക്കുന്നു. അതുപോലെ ശ്രീരാമചന്ദ്രനും എല്ലാവരും തന്നെ. അപ്പോൾ ഗുരു ഒരു അത്യാവശ്യമാണ് നമ്മുടെ ജീവിതത്തിൽ. കാരണം ഗുരുവിന്റെ ആ ഉപദേശങ്ങളാണ് ആത്മാവിനെ ഉണർത്തുന്നത്. കാരണം ഗുരു നമ്മളെ ആ അജ്ഞാനത്തിൽ നിന്ന് മുകളിലേക്ക് ഉയർത്തുന്നു. ആ ഗുരുവിനെ സേവിക്കുന്നതും ആ ഗുരുവിന്റെ ആജ്ഞകൾ പാലിക്കുന്നതും എല്ലാം തന്നെ ഒരു ശിഷ്യന്റെ കടമയായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഭഗവാൻ തന്നെ സ്വയം പറഞ്ഞിരിക്കുന്നത് യേശാം ദ്വന്ദ്ഗതം പാപം ജനാനാം പുണ്യകർമ്മണ തേ ദ്വന്ദ് മോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢവ്രതാഃ. നമ്മുടെ പാപകർമ്മങ്ങളെല്ലാം നമ്മുടെ പുണ്യകർമ്മത്തിന്റെ ശക്തിയാൽ നമ്മുടെ പാപകർമ്മങ്ങളെല്ലാം ഒഴിഞ്ഞു പോകുന്നതോട് കൂടിയാണ് നമുക്ക് ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്യാൻ അവസരം ലഭിക്കുന്നത്. ആ അവസരം ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ ഉണ്ടാകാം. 16 മാല ജപിക്കുന്നുണ്ടെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ തടസ്സങ്ങൾ ഉണ്ടെങ്കിലും അതെല്ലാം തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് നിവൃത്തി വരുത്താവുന്നതേ ഉള്ളൂ. എക്സാമ്പിൾ ആയിട്ട് ഗോപി തൊടണം, ചിലരെല്ലാം അങ്ങനെ വിചാരിക്കും. പബ്ലിക് ആയിട്ട് ഇങ്ങനെ തിലകവും എല്ലാം ധരിച്ചുകൊണ്ട് നമുക്ക് അങ്ങനെ നടക്കാൻ പറ്റില്ല. ഇപ്പോൾ ദീക്ഷ എടുത്തു കഴിഞ്ഞാൽ അതെല്ലാം ചെയ്യണം, അതൊന്നും എനിക്ക് സാധ്യമല്ല എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ വളരെയധികം നിർബന്ധമുള്ള, അതായത് ഗോപി തന്നെ തൊടണം. നമ്മൾ 12 ഭഗവാന്റെ വാസസ്ഥലമാണ് ഈ ശരീരം, ക്ഷേത്രം എന്നുള്ളത്. ആ ക്ഷേത്രത്തെ നമ്മൾ 12 ദിക്കിൽ ഭഗവാൻ ഇരിക്കുന്ന 12 ഇടങ്ങളിൽ നമ്മൾ അലങ്കരിക്കണം ഗോപി കൊണ്ട്. അത് നിർബന്ധമാണ്. കാരണം ഭഗവാന്റെ വാസസ്ഥലത്തെ ക്ഷേത്രത്തെ നമ്മൾ അലങ്കരിക്കുകയാണ്. പക്ഷേ നിങ്ങൾ പുറത്തേക്ക് പോകുമ്പോഴെല്ലാം ഇത് ഗോപി തൊടുന്നതെല്ലാം നിങ്ങൾക്ക് അത് ആരെങ്കിലും കളിയാക്കുമെന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മോശം ഉണ്ടാകുമെന്നോ തോന്നുകയാണെങ്കിൽ അതിനെ പ്രഭുപാദ പറഞ്ഞിട്ടുണ്ട്, വെള്ളം ഉപയോഗിച്ച് നിങ്ങൾക്ക് തൊടാം. അതായത് ഗോപി തൊടുക തന്നെയാണ് വേണ്ടത്, അല്ല എന്നുള്ള. കാരണം കൃഷ്ണഭക്തനെ മറ്റുള്ളവർ കാണുന്നത് തന്നെ അവരുടെ പാപമുക്തി ഉണ്ടാക്കുന്നു. അതുകൊണ്ടാണ് ഗോപി വൈഷ്ണവ അല്ലെങ്കിൽ വിഷ്ണുവിന്റെ പാദത്തെ നമ്മുടെ നെറുകയിൽ നമ്മുടെ നെറ്റിയിൽ നമ്മൾ തൊടണം എന്ന് പറയുന്നത്. പക്ഷേ നിങ്ങൾക്ക് ജോലിക്ക് പോകുമ്പോൾ ഒന്നും ഇത് സാധ്യമല്ല എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് വെള്ളം എടുത്തിട്ട് ഈ 12 നാമം ജപിച്ചുകൊണ്ട് 12 ദിക്കിൽ നമുക്ക് ആ ഒരു തിലകം ധരിക്കാവുന്നതാണ്. അതാർക്കും കഷ്ടമുണ്ടാകുകയില്ലല്ലോ. അങ്ങനെ അതുപോലെ എല്ലാ പ്രോബ്ലത്തിനും നിങ്ങൾക്ക് മാനസികമായിട്ട് തോന്നുന്നത്, അതായത് ദീക്ഷ എടുക്കുകയാണെങ്കിൽ അതെല്ലാം ചെയ്യേണ്ടി വരികയില്ലേ എന്ന് തോന്നുകയാണെങ്കിൽ അതിനെല്ലാത്തിനും തന്നെ വഴിയുണ്ട്. അതുപോലെ പ്രസാദം ഭഗവാന് നിവേദിച്ചതേ നമ്മൾ ഭക്ഷിക്കാവൂ എന്ന് പറയുന്നു. പക്ഷേ നിങ്ങളിൽ ചിലരുടെ വീട്ടിൽ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം ഉപയോഗിക്കും, അതുകൊണ്ട് ഭഗവാന് നിവേദിച്ചത് കഴിക്കാൻ പറ്റുകയില്ല എന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരുടെയും എല്ലാവരുടെയും വീടുകളിൽ ഇതുപോലെ എല്ലാ വീടുകളിലും പ്രോബ്ലം ഉണ്ട്. പക്ഷേ നമ്മൾ എന്ത് ചെയ്യും? ഉള്ളിയും വെളുത്തുള്ളിയും ഇടുന്നതിന് മുൻപേ കുറച്ച് നമ്മൾ നീക്കി വെക്കുക, ഭഗവാന് നിവേദിക്കുക, അത് നമ്മൾ ഭക്ഷിക്കുക. അത് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. എല്ലാ ഭക്ഷ്യപദാർത്ഥങ്ങളിലും നമ്മൾ ചിലപ്പോൾ ഉള്ളി വെളുത്തുള്ളി ഇടുകയില്ല. അങ്ങനെ ഇടുന്നുണ്ടെങ്കിൽ തന്നെ അതിന്ന് കുറച്ച് എടുത്തു വെച്ചാൽ മതി നമ്മൾ. എന്നിട്ട് അത് ഭഗവാനെ നിവേദിക്കുകയും ചെയ്യാം. കാരണം ഭഗവാനെ നമ്മൾ നമ്മുടെ കുടുംബത്തിലെ ഒരംഗമായിട്ട് നമ്മൾ സ്വീകരിക്കണം. കൃഷ്ണാവബോധം എന്നുള്ളത് അതാണ്. ഭഗവാനെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുത്തുക, ഭഗവാനെ നമ്മുടെ ജീവിതത്തിലേക്ക് ആനയിക്കുക, അല്ലെങ്കിൽ സൽക്കരിക്കുക, അല്ലെങ്കിൽ വിളിച്ചു വരുത്തുക. നമ്മൾ അദ്ദേഹത്തെ അതിഥിയായിട്ട് നമ്മുടെ ഗൃഹത്തിലേക്ക് വിളിച്ചു വരുത്തുക.
കാരണം അദ്ദേഹത്തിന്റെ വരവോടുകൂടി ഭഗവാൻ പറയുന്നത് ഭോക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാമാം ശാന്തി മൃച്ഛതി. ഭഗവാന്റെ വരവോടുകൂടി നമ്മുടെ കുടുംബത്തിൽ ശാന്തി ഉണ്ടാകുന്നു. അപ്പോൾ ഭഗവാനാണ് എല്ലാ തരത്തിലുള്ള നമ്മുടെ കർമ്മങ്ങളുടെയും ഭോക്താവ്. ഭോക്താനാം യജ്ഞ തപസാം. നമ്മൾ എന്തൊക്കെ ഓസ്റ്ററിറ്റി ചെയ്യുന്നോ, നമ്മൾ എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്യുന്നോ അതിന്റെ എല്ലാം ഭോക്താവ് ഭഗവാനാണ്. അതുകൊണ്ട് എല്ലാം തന്നെ ആദ്യമായിട്ട് ഭഗവാൻ അർപ്പിച്ചിട്ടേ നമുക്ക് സ്വീകരിക്കാൻ പാടുള്ളൂ. കൃഷ്ണാവബോധത്തിന്റെ ചിട്ടയാണത്. കാരണം എന്തുകൊണ്ടാണത്? ആ കർമ്മഫലങ്ങളെ അങ്ങനെ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് സാധിക്കുന്നു. അതുകൊണ്ടാണ് പറയുന്നത് എല്ലാം തന്നെ ഭഗവാന് നിവേദിക്കണം. അപ്പോൾ ഭഗവാന് നിവേദിക്കുമ്പോൾ ഒരുപാട് പേർ പറയുന്നത് വീട്ടിൽ ഉള്ളി ഇല്ലാതെ ഒന്നും കഴിക്കാനായിട്ട് വീട്ടിൽ ആരും സമ്മതിക്കില്ല. പക്ഷേ നമ്മൾ അത് ഉണ്ടാക്കുമ്പോൾ തന്നെ ഭഗവാന് വേണ്ടി കുറച്ച് മാറ്റിവെക്കും, എന്നിട്ട് അത് ഭഗവാന് നിവേദിക്കുക. കാരണം നിവേദ്യം എന്നുള്ളത് നമ്മൾ എല്ലാവർക്കുമായിട്ട്, അത് പ്രസാദം എല്ലാവരുമായിട്ട് പങ്കുവെക്കണം. കാരണം പ്രസാദം നമ്മുടെ പ്രസാദേ സർവദുഃഖാനാം ഹാനിരസ്യോപജായതേ. ആ ഭഗവാന്റെ പ്രസാദം കഴിക്കുന്നത് കൊണ്ട് ഭഗവാന്റെ അനുഗ്രഹമാണത്. ആ ഭഗവാന്റെ അനുഗ്രഹത്താൽ നമ്മുടെ എല്ലാ പാപകർമ്മങ്ങളും ഇല്ലാതാകുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ എല്ലാവരെയും എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ അവരെ നമ്മൾ അവരുടെ പാപകർമ്മങ്ങൾ ഇല്ലാതാക്കാനായിട്ട് ഇത് ഒരു എളുപ്പത്തിലുള്ള വഴിയാണ് എന്ന് പറയുമ്പോൾ അത് നമ്മൾ സ്വീകരിക്കുന്നത് കൊണ്ട് എന്താണ് തെറ്റുണ്ടാകുക? കാരണം നമ്മുടെ കുട്ടികളെയും അച്ഛനമ്മമാരെയും എല്ലാവരെയും നമ്മൾ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. ഈ പ്രസാദം ദിവസവും അവർക്ക് കൊടുക്കുന്നത് കൊണ്ട് അവരും കൃഷ്ണാവബോധത്തിലേക്ക് വരികയല്ലേ. അപ്പോൾ എന്തുണ്ടാക്കുന്നുണ്ടെങ്കിലും അത് ഉള്ളിയിടാതെ ഉണ്ടാക്കാനായിട്ട് കുറച്ച് ഭഗവാന് വേണ്ടിയിട്ട് അങ്ങനെയുള്ള ഒരു ചിന്ത വരുമ്പോൾ ആ ഭഗവാൻ നമ്മുടെ കുടുംബത്തിലെ ഒരംഗമായിട്ട് മാറുകയാണ്. കാരണം ഭഗവാനെ കുറിച്ച് നമ്മൾ ഓരോ നിമിഷവും ചിന്തിക്കുന്നു. നമ്മൾ ആഹാരം പാചകം ചെയ്യുമ്പോൾ കുറച്ച് ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ നീക്കി വെക്കുകയാണ്. അങ്ങനെ ഭഗവാനെ കുറിച്ചുള്ള ചിന്ത ഇവിടെ വന്നു. നമ്മളൊരു കൺസേൺ കാണിക്കുകയാണ് ഭഗവാനോട്. അപ്പോൾ അത് നമുക്ക് വളരെയധികം നല്ല ഒരു റിസൾട്ട് ഉണ്ടാക്കുന്നു. രണ്ടാമതായിട്ട് ആ പ്രസാദം കുട്ടികൾക്ക്, അച്ഛനമ്മമാർക്ക് എല്ലാവർക്കും വിളമ്പുമ്പോൾ അത് കഴിച്ച് അവരുടെയും ആ ഒരു കോൺഷ്യസ്നസ് അതും പരിശുദ്ധിയാകുന്നു. പാപകർമ്മങ്ങളെല്ലാം ഇല്ലാതെയാകുന്നു. കുടുംബത്തിൽ അങ്ങനെ സമാധാനം ഉയർന്നു വരികയാണ് ചെയ്യുക. അതുകൊണ്ട് അത് ഒരു വളരെയധികം നിങ്ങളെ അലട്ടുന്ന ഒരു പ്രശ്നമായിട്ട് തന്നെ കരുതരുത്. അത് നമ്മൾ ഇതുപോലെ വളരെ എളുപ്പത്തിൽ സോൾവ് ചെയ്യാനുള്ള ഒരു കാര്യമായിട്ട് മനസ്സിലാക്കണം. കാരണം നമ്മുടെ ഉദ്ദേശം ഭഗവാന് നിവേദിക്കുക എന്നുള്ളതാണ്. ഏതവസ്ഥയിലും നമ്മൾ ഉണ്ടാക്കുന്നതെല്ലാം തന്നെ നിവേദിക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ചിന്ത. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എന്തെല്ലാം നമുക്ക് എളുപ്പത്തിൽ സ്വീകരിക്കാമോ അതുപോലെ. അപ്പോൾ നമ്മൾ പറയും അങ്ങനെയൊക്കെ ചെയ്യുന്നത് ജോലി കൂടുതലാക്കും. പക്ഷെ കുട്ടികൾ എന്തെങ്കിലും ഇതുപോലെ നമുക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കണം അതെല്ലാം പറയുമ്പോൾ നമ്മൾ അത് ചെയ്തു കൊടുക്കുന്നില്ലേ? അത് നമ്മൾ ജോലി കൂടുതലായിട്ട് കരുതുന്നില്ല. പക്ഷെ ഭഗവാന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ അത് ജോലി കൂടുതലായിട്ട് ഒരിക്കലും കരുതരുത്. കാരണം ശാശ്വതമായിട്ട് നമുക്ക് ബന്ധമുള്ളത് ഭഗവാനോട് മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. മറ്റുള്ള ബന്ധങ്ങളെല്ലാം തന്നെ നമ്മുടെ ഒരു ഡ്യൂട്ടിയാണ്, നമ്മുടെ സ്വധർമ്മം മാത്രമാണ്. ശാരീരികമായിട്ടുള്ള ഒരു സ്വധർമ്മമാണ് നമ്മുടെ ഇപ്പോഴത്തെ ഈ ജന്മത്തിൽ. കാരണം നമ്മൾ ജീവാത്മാക്കളാണ്. ഈ ജന്മത്തിൽ നമുക്ക് ആരുമെല്ലാം ആയിട്ട് ബന്ധമുണ്ടോ അത് ഭഗവാൻ തന്നിരിക്കുന്ന ഒരു ഡ്യൂട്ടിയാണ്. ഇവരെയെല്ലാം സംരക്ഷിക്കേണ്ടത് നിന്റെ ഡ്യൂട്ടി അത്രമാത്രം. പക്ഷേ ഭഗവാനുമായിട്ടുള്ളത് നമ്മുടെ ശാശ്വതമായിട്ടുള്ള ബന്ധമാണ്. ആ ഭഗവാനെ സേവിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അത് മാത്രമേ നമ്മളോടൊപ്പം ശാശ്വതമായിട്ട് നമ്മോടൊപ്പം വരികയും ചെയ്യുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ ആ ഭഗവാനെ നമ്മുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി അദ്ദേഹത്തിന് 3 നേരവും നമ്മൾ കഴിക്കുന്നത് പോലെ അദ്ദേഹത്തിനും നിവേദ്യം അർപ്പിക്കുക. വളരെ കഷ്ടമായിട്ട് നമ്മൾ അതൊന്നും കഷ്ടമായിട്ട് നമ്മൾ കരുതരുത്. കാരണം രാവിലെ ഒരു ഗ്ലാസ് പാല് വെക്കാനോ ഒരു ഗ്ലാസ് വെള്ളം വെക്കാനോ അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന പലഹാരം ഭഗവാന് നിവേദിക്കാനോ അതൊന്നും അത്രമാത്രം നമുക്ക് സമയം എടുക്കുന്ന കാര്യമല്ല. കാരണം എല്ലാവരും ചെയ്യുന്നതാണ് അത്. വീട്ടിൽ ഒരു 2 or 3 നിമിഷം അതിനു വേണ്ടി വരും അത്രമാത്രം. പക്ഷേ ആ പ്രസാദം കഴിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങൾ അത് ആലോചിക്കുമ്പോൾ ഇതൊന്നും വിഷമമായിട്ട് നമുക്ക് തോന്നരുത്.
അങ്ങനെ അനർത്ഥ നിവൃത്തി വരുത്താനായിട്ടുള്ള ഒരു സ്റ്റെപ്പും കൂടെ നമ്മൾ കടക്കുകയാണ്. അപ്പോൾ പ്രസാദ സേവ. ഇനി രണ്ടാമതായിട്ട് ഈ പ്രസാദം നിവേദിക്കണം എന്ന് പറയുമ്പോൾ പറയുന്നത് മാംസാഹാര ഭക്ഷണമാണ്. മാംസാഹാരം ചിലർ പറയുന്നുണ്ട്, അമ്മമാരെല്ലാവരും 16 മാല ജപിക്കുന്നുണ്ടെങ്കിലും കുട്ടികൾക്ക് നോൺ വെജ് ഇല്ലാതെ പറ്റില്ല, അതുകൊണ്ട് അവർക്ക് ഞങ്ങൾ അത് വെച്ച് കൊടുക്കേണ്ടതായിട്ട് വരുന്നു, എത്ര പേര് പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ അതിൽ ഒരു കാര്യം, നമ്മൾ ഇപ്പോൾ നാമം ജപിക്കുന്നവരായതുകൊണ്ട് നിങ്ങളോട് അത് പറയുകയാണ്. നിങ്ങൾ ഇത്രമാത്രം കേട്ടിട്ടും, അതായത് ആ മാംസാഹാരം കഴിക്കുന്നതിന്റെ ദൂഷ്യവശങ്ങൾ നമ്മൾ കേട്ടിട്ട് അറിഞ്ഞുകൊണ്ട് വീണ്ടും നമ്മുടെ മക്കൾക്ക് അത് വിളമ്പി, അത് നമ്മളൊരു പാപകർമ്മമല്ലേ ചെയ്യുന്നത് എന്ന് ആലോചിച്ച് നോക്കുക. കാരണം മാംസാഹാരം കഴിക്കുന്നതിന്റെ പാപകർമ്മ വശങ്ങൾ, അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മൾ അറിഞ്ഞുകൊണ്ട് ആ കുട്ടികളെ പാപകർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുകയല്ലേ എന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം പ്രഭുപാദ പറയുന്നത് മാംസം കഴിക്കുന്നവർക്ക് മാത്രമല്ല, അല്ലെങ്കിൽ മാംസം വിൽക്കുന്നവർക്ക് മാത്രമല്ല പാപം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. 6 പേർക്ക് അതിന്റെ ദോഷം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. ഒന്ന്, മാംസമാക്കാൻ വേണ്ടിയിട്ട് പശുമൃഗാദികളെ വളർത്തുന്നവർ. രണ്ടാമത്, മാംസത്തിന് വേണ്ടി വാങ്ങിക്കുന്നവർ ആ പശുമൃഗാദികളെ. മൂന്നാമത്, അറക്കുന്നവൻ. നാലാമത്, വാങ്ങിക്കുന്നവൻ. അഞ്ചാമത്, വെച്ചു കൊടുക്കുന്നവൻ. ആറാമത്, വെച്ച് വിളമ്പി കൊടുക്കുന്നവൻ. ആറാമത്, കഴിക്കുന്നയാൾ. അപ്പോൾ ഇത്രയും ആൾക്കാർക്ക് മാംസം കഴിക്കുന്നത് കൊണ്ടുള്ള ദോഷവശങ്ങൾ, അതും പാപകർമ്മത്തിന്റെ ഫലങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ എങ്ങനെ ഇതിനെ വീട്ടിലുള്ളവർക്ക് അതിനോടുള്ള ആഭിമുഖ്യം നമുക്ക് എങ്ങനെ ഇല്ലാതാക്കാം? കരുണ, അതായത് മൃഗങ്ങളോടുള്ള കാരുണ്യം വളർത്തുക. അവരെ ആ മൃഗങ്ങളുടെ ആ ഒരു നിസ്സഹായാവസ്ഥ പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാം. മൃഗങ്ങൾ എത്രമാത്രം ഇന്നസെന്റ് ആണ് അവരെല്ലാവരും. അവരുടെ മനസ്സിൽ ചതിയോ അസൂയയോ ഒന്നും തന്നെയില്ല നമ്മൾ മനുഷ്യരെ പോലെ. അത്ര ഇന്നസെന്റ് ആയിട്ടുള്ള, നിസ്സഹായരായിട്ടുള്ള ആ മൃഗങ്ങളെ കൊല്ലുന്നതും അതിനെ കഴിക്കുന്നതും എത്രമാത്രം ക്രൂരതയാണ് എന്ന് നമ്മൾ ജപിക്കുന്നവരായതുകൊണ്ട്, ഭഗവാന്റെ ഭഗവത്ഗീത ഭാഗവതം കേൾക്കുന്നവരായതുകൊണ്ട് നമുക്ക് വീട്ടിൽ എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കുക. അങ്ങനെ ആ കാരുണ്യം, അവരുടെ ഉള്ളിൽ കരുണ, ആ മൃഗങ്ങളോടുള്ള കരുണ വളർത്തി, എസ്പെഷ്യലി കുഞ്ഞുങ്ങളോടെല്ലാം നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അവർ പറഞ്ഞാൽ, നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ, എസ്പെഷ്യലി അമ്മ പറഞ്ഞാൽ കേൾക്കാത്തതായിട്ടുള്ള കുഞ്ഞുങ്ങൾ ആരും തന്നെയില്ല. അവരോട് ഇത്ര ചെറുപ്പത്തിലെ അവരുടെ ഉള്ളിൽ മൃഗങ്ങളോടുള്ള കരുണ വളർത്തി വലുതാക്കുക. അങ്ങനെ അവരുടെ ആ മാംസാഹാരം കഴിക്കുന്നതിൽ നിന്ന് നമുക്ക് അവരെ മോചിപ്പിക്കാം. അപ്പോൾ പറയും, മാംസാഹാരം കഴിക്കുന്നവർ പറയുന്നതിന്റെ ഒരു സാധാരണ പറയുന്ന ഒരു കാര്യമാണ്, എസ്പെഷ്യലി എൻ്റെ മകളും ഇത് കേട്ടിട്ടുണ്ട്. അതായത് അവൾ കോളേജിൽ പഠിക്കുമ്പോൾ ഒപ്പം ഉണ്ടായിരുന്ന ഹിന്ദുക്കൾ തന്നെയാണ് മാംസം കഴിക്കുന്നവർ. അവർ പറയുന്നത്, വെജിറ്റേറിയൻ ഫുഡിൽ എന്താ അത്രമാത്രം ഉള്ളത് കഴിക്കാനായിട്ട്? കാരണം വെജിറ്റേറിയൻ ഫുഡിൽ വെറൈറ്റി ഇല്ല, അതാണ് അവർ പറയുന്നത്. അങ്ങനെ ആരെങ്കിലും പറയുകയാണെങ്കിൽ നിങ്ങൾ ഇസ്കോണിന്റെ കുക്കിംഗ് യൂട്യൂബില് അല്ലെങ്കിൽ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഇസ്കോണിന്റെ മെനു, വെജിറ്റേറിയൻ മെനു നമുക്ക് എടുത്തു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും എത്രമാത്രം ഐറ്റംസ് ഉണ്ട്. സ്വീറ്റ് ആയിട്ട്, റൈസ് ഐറ്റംസ് ആയിട്ട്, സ്വീറ്റ് ഐറ്റംസ് ആയിട്ട്, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട്, സബ്ജികളായിട്ട് എത്രമാത്രം ഐറ്റംസ് ഉണ്ട് എന്ന് നമുക്ക് അതിൽ നിന്ന് നോക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ളവ ഉണ്ടാക്കി കൊടുക്കാം. എസ്പെഷ്യലി കുഞ്ഞുങ്ങൾക്ക്, അവർക്ക് വായില് സ്വാദാണ് അവർക്ക് പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ സ്വാദേറിയ വിഭവങ്ങൾ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ക്രമേണ നമുക്ക് ഈ മാംസാഹാര ഭക്ഷണത്തിൽ നിന്ന് അവരെ പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ നമുക്ക് അത് വളരെ എളുപ്പത്തിൽ തന്നെ ആ ഫാമിലിയിൽ അതില്ലാതാക്കി കഴിഞ്ഞാൽ പിന്നീട് ഉണ്ടാകുന്ന ഗുണങ്ങൾ, അതാണ് നമ്മൾ നോക്കേണ്ടത്. ഭക്തിയുത സേവനം ചെയ്യുന്നത് മൂലം നമ്മിൽ ഉണ്ടാകുന്ന പുരോഗതി, അത് ഫാമിലി ആയിട്ട് എല്ലാവരും ഒരുമിച്ച് ചെയ്യുമ്പോൾ നമുക്ക് അത് എത്രമാത്രം പുരോഗതി, നമ്മുടെ വീട്ടിൽ സമാധാനം. കാരണം ആ ഭക്തിയുത സേവനം ആരംഭിക്കുന്നതോടുകൂടി നമ്മുടെ പാപകർമ്മങ്ങൾ കുറഞ്ഞ് നമ്മുടെ വീട്ടിൽ ശാന്തിയും സമാധാനവും ഉണ്ടാകുന്നത് നമുക്ക് അറിയാൻ സാധിക്കും. ഇല്ലെങ്കിലോ പാപകർമ്മത്തിന്റെ ഫലമായിട്ട് ഇടയ്ക്കിടയ്ക്ക്
കുട്ടികൾക്കെല്ലാം അസുഖങ്ങൾ ഉണ്ടാകുക, എന്തെങ്കിലും ക്ലേശങ്ങൾ വരിക, ദുരിതങ്ങൾ വരിക, അങ്ങനെ ആ പ്രകൃതി നമ്മളെ അലട്ടിക്കൊണ്ടേയിരിക്കും. കൂടാതെ നിങ്ങൾ 16 മാല ജപിക്കുന്നുണ്ടെങ്കിലും സത്സംഗം ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ അനർത്ഥങ്ങളൊന്നും നിവൃത്തി വരുത്തിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ സ്റ്റക്കായി പോകുകയാണ്, പുരോഗതി ഉണ്ടാകുന്നില്ല. അതായത് ആനയുടെ കുളി പോലെ ആകുന്നു, അതല്ല. കാരണം പാപകർമ്മങ്ങൾ ചെയ്യുന്നതിന്റെ ഫലം ഇല്ലാതാക്കാനായിട്ട് നാമജപം ചെയ്യുന്നു, വീണ്ടും ഭഗവാന് നിവേദിക്കാത്ത ഭക്ഷണം കഴിക്കുന്നത് മൂലം പാപകർമ്മങ്ങൾ വീണ്ടും നമ്മൾ ചെയ്യുകയാണ്. അപ്പോൾ അനർത്ഥ നിവൃത്തിക്ക് ഒരു കുറവ് വരുന്നില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നമ്മുടെ ഭക്തിയുടെ സേവനം പുരോഗമിക്കുന്നില്ല, അത് അവിടെ വെച്ച് നിന്നു പോകും. അപ്പോൾ അതിൽ നിന്നെല്ലാം ഒഴിവാക്കാനായിട്ട് ഭക്തിയുടെ സേവനം എന്നുള്ളത് രാജവിദ്യ രാജഗുഹ്യം പവിത്രമുദം ഉത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം. പ്രത്യക്ഷാവഗമം, നമുക്ക് പ്രത്യക്ഷത്തിൽ നമ്മൾ ശരിയായ പാതയിലൂടെയാണ് ഭക്തിയുടെ സേവനം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമുക്ക് പ്രത്യക്ഷമായിട്ട് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും, അറിയാൻ സാധിക്കും. അത് വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. മുൻപ് ഉണ്ടായിരുന്ന അതേ അവസ്ഥയിലാണ് നമ്മൾ ഇപ്പോഴും എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കണം, നമ്മൾ എവിടെയൊക്കെയോ എന്തൊക്കെയോ തെറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് പുരോഗതി വരാത്തത്. കാരണം ഭഗവാൻ നമ്മളെ ഇവിടം വരെ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നു. ഇനി ഡിസൈഡ് ചെയ്യേണ്ടത്, കാരണം നമ്മൾ ആ ഒരു ഒഴുക്കിൽ, ഭക്തിയുടെ സേവനത്തിന്റെ ഒഴുക്കിൽ ഭഗവാൻ കൊണ്ടുപോകുന്നത് പോലെ അതേപടി നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ അത് നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് ഇത് വേണമോ വേണ്ടയോ, എനിക്കിപ്പോൾ ഇത് പറ്റുമോ ഇല്ലയോ, അതൊന്നും നമ്മൾ ചിന്തിക്കരുത്. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, മനസ്സും ബുദ്ധിയും ഭഗവാനിൽ അർപ്പിക്കുക. അതാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. മനസ്സും ബുദ്ധിയും ഭഗവാൻ എവിടേക്ക് നമ്മളെ കൊണ്ടുപോകുന്നോ അങ്ങനെ പോകാനായിട്ട് നമ്മൾ വിടുക. കാരണം ഓരോരോ ചാൻസ് നമുക്ക് ഈ ഗ്രൂപ്പിലൂടെ നാമനിഷ്ഠ പ്രഭു നമുക്ക് ആ ഭക്തിയുടെ സേവനത്തിൽ മുന്നേറാനായിട്ട് ഓരോരോ ചാൻസ് നമുക്ക് തരുമ്പോൾ, അതായത് എസ്പെഷ്യലി നമ്മൾ ആദ്യം ഭഗവത്ഗീത മാത്രമാണ് നാമനിഷ്ഠ പ്രഭു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് അത് ഭക്തി ശാസ്ത്രീയ ക്ലാസ്സിലേക്ക് അദ്ദേഹം കൊണ്ടുവന്നു. അതിന് യോഗ്യത പറഞ്ഞത് 16 മാല ജപിക്കുക. വേഗം തന്നെ കുറെ പേർ, അത്രയൊന്നും എത്താതിരുന്നവർ പോലും ഭക്തിശാസ്ത്രി ക്ലാസ്സിൽ ചേരാൻ വേണ്ടിയിട്ട് 16 മാല ജപിക്കാൻ തുടങ്ങി. അതെന്താ? ഭഗവാൻ നമ്മളെ ആ ഒരു വഴിയിലേക്ക്, ആ ഒരു ഉയർച്ചയിലേക്ക് കൊണ്ടുവരികയാണ്, ആ ഒരു ചാൻസ് തരികയാണ്. ആ ഭക്തിശാസ്ത്രി ക്ലാസ്സിൽ ചേർന്നു. അത് കഴിഞ്ഞപ്പോഴാണ് നാമനിഷ്ഠ പ്രഭുവിന് തോന്നിയത്, നമുക്ക് ദീക്ഷ 16 മാല ചെയ്യുന്നവർക്ക് ദീക്ഷ കൊടുക്കണം, അതിനെല്ലാവരും റെഡിയാകൂ, അതിന് ഇത്രമാത്രം നിയമങ്ങൾ നിബന്ധനകൾ പാലിച്ചാൽ മതി. അപ്പോൾ കുറെ പേർ, അതും ഭഗവാന്റെ ഒരു അനുഗ്രഹമാണ്. നമുക്ക് നമ്മളെ ആ വഴിയിലേക്ക് കൊണ്ടുപോകുകയാണ് ഭഗവാൻ. നമ്മൾ അതിനോടൊപ്പം ചേരണം, അത്രമാത്രമേ ഉള്ളൂ. പുഴ എങ്ങനെ ഒഴുകി ഒഴുകി സമുദ്രത്തിലേക്ക് ചേരുന്നുവോ അതുപോലെ ഭക്തിയുടെ സേവനത്തിൽ നമ്മൾ ആത്മാർത്ഥതയോടുകൂടി, ഭഗവാനിൽ വിശ്വാസത്തോടുകൂടി ഇറങ്ങുന്നതോടുകൂടി പിന്നീട് ഭഗവാനാണ് നമ്മുടെ കൺട്രോൾ ചെയ്യുന്നത്. ഭഗവാൻ ആ വഴിയിലേക്ക് നമ്മളെ കൊണ്ടുപോകും, നമ്മൾ ആ ഒഴുക്കിൽ പോകുക, അത്രമാത്രം. പക്ഷെ നമ്മൾ അവിടെ നമ്മുടെ ബുദ്ധി ഉപയോഗിക്കുന്നു. ആ ബുദ്ധി ഉപയോഗിച്ചാൽ പിന്നീട് എന്ത് സംഭവിക്കുന്നു? അവിടെ നമുക്ക് ഹോൾട്ട് ആകും, അവിടെ നമ്മൾ നിന്നു പോകും. അത് ചെയ്യരുത്. കാരണം ഇതെല്ലാം കഷ്ടമായിരിക്കും, വീട്ടിൽ പ്രോബ്ലം ഉണ്ടാകും. നാമജപം ചെയ്യുന്നത് വീട്ടിൽ പ്രോബ്ലം ഉണ്ടാകും. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ എല്ലാവരും എണീക്കുന്നതിന് മുന്നേ ഒരു 6-7 മണിയോടുകൂടി തന്നെ നാമജപം തീർക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. കുറച്ച് വേഗം എണീറ്റ്, ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് വേഗം തന്നെ നാമജപം തീർക്കുക. അത് വളരെ എളുപ്പമുള്ള ഒരു സൊല്യൂഷൻ അല്ലേ? അപ്പോൾ ആർക്കും ഡിസ്റ്റർബൻസ് ഇല്ലാത്ത വിധത്തിൽ നമുക്ക് നാമജപം ചെയ്ത് തീർക്കാൻ സാധിക്കുന്നു. പ്രസാദം എങ്ങനെ പ്രിപ്പയർ ചെയ്യും? നമ്മളിപ്പോൾ ഫ്രഷ് ആയിട്ട് ഇഡലി, ദോശ, ചപ്പാത്തി ഇതെല്ലാം ഉണ്ടാക്കുന്നതെല്ലാം തന്നെ ഭഗവാന് വെക്കാം. നമ്മൾ പുഴുക്കലരിയാണ്, ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത് പുഴുക്കലരി ഭഗവാന് നിവേദിക്കാൻ സാധ്യമല്ല എന്ന്. കാരണം പുഴുക്കലരിയും ഭഗവാൻ തരുന്നതല്ലേ, ഭഗവാൻ തരുന്നതാണ്. ഭൗതിക പ്രകൃതിയിലുള്ളതെല്ലാം തന്നെ ഭഗവാൻ തരുന്നതാണ്. നമ്മൾ കഴിക്കുന്ന വസ്തുക്കൾ ഭഗവാൻ അർപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പുഴുക്കലരിയാണ് ഞാൻ കഴിക്കുന്നത്, അത് ഭഗവാന് നിവേദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു? നമ്മൾ അപ്പോൾ ആത്മകാരണാത്, നമുക്ക് വേണ്ടി നമ്മൾ ഉണ്ടാക്കുന്നു, അത് ഭഗവാന് സമർപ്പിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഉയരുന്നു. അപ്പോൾ
അങ്ങനെയൊന്നും ചിന്തിക്കാനില്ല. കാരണം എസ്പെഷ്യലി ഭഗവാൻ കൃഷ്ണൻ അദ്ദേഹം ഭക്തവത്സലനാണ്, കരുണാലിയാണ്. അദ്ദേഹം മറ്റുള്ള ദേവന്മാരെ പോലെ അദ്ദേഹത്തിന് റിജിഡ് ആയിട്ടുള്ള റൂൾസ് റെഗുലേഷൻസ് അങ്ങനെ ഒന്നും തന്നെ ഇല്ല ഭഗവാൻ കൃഷ്ണന്. അദ്ദേഹം ഭക്തി മാത്രമേ നോക്കുന്നുള്ളൂ, നമ്മുടെ മനസ്സ് മാത്രമേ അദ്ദേഹം നോക്കുന്നുള്ളൂ, നമ്മുടെ ആത്മാർത്ഥത മാത്രമേ അദ്ദേഹം നോക്കുന്നുള്ളൂ. അതുകൊണ്ട് എന്ത് ശുദ്ധിയായിട്ടുണ്ടാക്കണം, അത് മാത്രമേ ഒരു ക്രൈറ്റീരിയ ആയിട്ടുള്ളൂ. നമ്മൾ ശുദ്ധിയോടുകൂടി നമ്മൾ വെജിറ്റേറിയൻ പ്രിപ്പറേഷൻസ് ഉണ്ടാക്കിയിട്ട് അത് ഭഗവാനെ നിവേദിക്കുക, അത് വീട്ടിൽ എല്ലാവർക്കും വിളമ്പുക, എല്ലാവരെ കൊണ്ടും എന്തെങ്കിലും കഴിപ്പിച്ചിരിക്കണം ദിവസവും. അത് വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു വീട്ടിൽ. എസ്പെഷ്യലി മാംസാഹാരത്തെ കുറിച്ച് നിങ്ങൾ 2 തവണ ചിന്തിക്കുക. എസ്പെഷ്യലി കുട്ടികൾക്ക് അറിഞ്ഞുകൂടാ ഈ മാംസാഹാരം കഴിക്കുന്നതിന്റെ ദോഷവശങ്ങൾ. അവർക്ക് അറിഞ്ഞുകൂടാത്തപ്പോൾ, അജ്ഞാനമാണെങ്കിൽ കൂടെ, അവിദ്യയാണെങ്കിൽ കൂടെ, പക്ഷെ അവർ പാപമാണ് ചെയ്യുന്നത്, അത് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് നമ്മൾ അത് കറക്റ്റ് ചെയ്യണം. കാരണം നമ്മൾ മാതാപിതാക്കളാണ്, കുട്ടികളുടെ ഗാർഡിയൻസ്. അവരെ നല്ല വഴിക്ക് നയിക്കേണ്ടത് നമ്മളാണ്, നമ്മുടെ ചുമതലയാണ് കുട്ടികളെ സാത്വികരായിട്ട് വളർത്തുക എന്നുള്ളത്. അതുകൊണ്ട് അറിയാത്ത പ്രായത്തിൽ അവർക്ക് ഇത് പറഞ്ഞു കൊടുക്കുക. ഇത് തെറ്റാണ് ചെയ്യുന്നത്, പാപകർമ്മമാണ്, ഇതിന്റെ ഫലമായിട്ടാണ് നിനക്ക് ഇടയ്ക്കിടയ്ക്ക് അസുഖങ്ങളെല്ലാം വരുന്നത് എന്ന് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സാധിച്ചാൽ വളരെ വലിയ മെച്ചമായി. കാരണം ഫ്യൂച്ചറിൽ അവർക്കും കൃഷ്ണഭക്തനാകാനുള്ള അവസരം ഉണ്ടാകുന്നു. അപ്പോൾ അങ്ങനെ ഇതെല്ലാം നമ്മൾ ആചാര്യന്റെ ശിഷ്യത്വം സ്വീകരിക്കുമ്പോൾ നമ്മൾ ഇതെല്ലാം കറക്റ്റായിട്ട് നമ്മൾ ഫോളോ ചെയ്യും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദീക്ഷ എടുക്കാത്തിടത്തോളം കാലം എന്ത് ചെയ്യും? നമ്മൾ അത് അവഗണിക്കും. ദീക്ഷ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വളരെ ചിട്ടയോടുകൂടി ഇത് പാലിക്കുന്നു. കാരണം എന്താണ്? കാരണം ദീക്ഷ എടുത്തു, ഗുരുവിനോട് നമ്മൾ പ്രോമിസ് ചെയ്തിരിക്കുകയാണ് ഇതെല്ലാം ഞാൻ പാലിച്ചോളാം എന്ന്. അതുകൊണ്ട് അതൊരു നല്ല വശം ദീക്ഷ എടുക്കുന്നത് കൂടെ ഉണ്ട്. രണ്ടാമത്, ആചാര്യനില്ലാതെ ഈവൻ പൂന്താനം കൂടെ ജ്ഞാനപ്പാന തുടങ്ങുന്നതിന് മുന്നേ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ആചാര്യൻ തുണയേകണം, ഗുരുനാഥൻ തുണയേകണം. കാരണം ഗുരുനാഥൻ അത്യാവശ്യമാണ് നമ്മുടെ ജീവിതത്തിൽ. ആത്മീയ ജീവിതത്തിൽ ഒരു ഗുരുനാഥൻ അത്യാവശ്യമായിട്ടുണ്ട്. ഭഗവാനിലേക്ക് നമ്മളെ കണക്ട് ചെയ്യുന്ന ആ ഒരു കണക്റ്റിംഗ് ലിങ്ക്, ആ ഗുരുനാഥൻ അത്യാവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതിന് അധികം നമ്മൾ ബുദ്ധിമുട്ടേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെയില്ല. നിങ്ങൾ ആ ഒരു വക്കിൽ വന്നിരിക്കുകയാണ്. ഇനി നമ്മളെ കൊണ്ട് അവിടെ പ്രോമിസ് ചെയ്യിപ്പിക്കുന്നത് 16 മാല ജപിക്കുകയും കൂടാതെ ഈ യമനിയമങ്ങളെല്ലാം നമ്മൾ പാലിക്കണം, അത്ര മാത്രമേ അവിടെ പ്രോമിസ് ചെയ്യിക്കുന്നുള്ളൂ. അതായത് നമ്മൾ ഇപ്പോൾ ഫോളോ ചെയ്യുന്നത് തന്നെയാണ് ദീക്ഷ എടുത്തു കഴിഞ്ഞാലും നമ്മൾ ഫോളോ ചെയ്യുന്നത്. കൂടുതലായിട്ടൊന്നും തന്നെ ചെയ്യുന്നില്ല. പക്ഷേ ആ ഗുരുനാഥനെ നമ്മൾ അദ്ദേഹത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ ദിവസവും പ്രാർത്ഥിക്കുക. അപ്പോൾ കൂടുതലായിട്ടൊന്നും തന്നെ നമ്മൾ ചെയ്യുന്നില്ല. പക്ഷേ ഇത് അത്യാവശ്യമാണ് താനും ദീക്ഷ എടുക്കുക എന്നുള്ളത്. കാരണം ആത്മീയ ജീവിതത്തിൽ ഭഗവാനുമായിട്ട് നമ്മളെ ബന്ധിപ്പിക്കുന്ന ആ കണ്ണി പ്രഭുപാദരാണ്. പ്രഭുപാദരിലേക്ക് നമുക്ക് എത്തുവാനുള്ള കണ്ണിയാണ് ഇപ്പോഴത്തെ കറന്റ് ആചാര്യന്മാർ, പ്രഭുപാദരുടെ ശിഷ്യന്മാർ. അപ്പോൾ അവരുമായിട്ട് നമ്മൾ ബന്ധപ്പെടുന്നു. ആക്ച്വലി ഒരു ആചാര്യനിൽ നിന്ന് തന്നെ നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം സ്വീകരിക്കേണ്ടതാണ്. അപ്പോൾ മാത്രമേ നമ്മൾ ജപിക്കുന്ന ആ മന്ത്രത്തിന് ശക്തി ലഭിക്കുന്നുള്ളൂ. ആചാര്യൻ നമുക്ക് ജപമാലയും ജപവും തരുന്നു. ആ ജപമാലയിലൂടെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോൾ നമ്മുടെ ആ ഒരു ആത്മീയമായിട്ടുള്ള ശക്തി കൂടുതൽ വർദ്ധിക്കുകയാണ് ചെയ്യുക. അത് ദീക്ഷയെടുത്തവർക്ക് എല്ലാവർക്കും മനസ്സിലാകും. അത് കഴിഞ്ഞ് ദീക്ഷ എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ആ ജപത്തിന് കൂടുതൽ ഒരു ശക്തി ഉണ്ടാകുന്നു, ഒരു നിഷ്ഠയുണ്ടാകുന്നു. അപ്പോൾ അതുകൊണ്ട് അത് അത്യാവശ്യമായതുകൊണ്ട് അത് നമ്മൾ ഫോളോ ചെയ്യേണ്ടത് വളരെയധികം ആവശ്യമാണ്. അപ്പോൾ അനർത്ഥ നിവൃത്തി, അതിനുള്ള ഒരു അനർത്ഥ നിവൃത്തി ആകാതെ നമുക്ക് അതിലേക്ക് കടക്കാൻ സാധ്യമല്ല. ഏതിലേക്ക്? നിഷ്ഠ, രുചി, ആസക്തി, ആ ഭഗവാന്റെ ആ പ്രേമഭക്തിയിലേക്ക് നമുക്ക് ഉയരണമെന്നുണ്ടെങ്കിൽ ഈ അനർത്ഥ നിവൃത്തി നമ്മൾ കളയേണ്ടതാണ്. അതായത് ചായ കാപ്പി കുടിക്കുക. അപ്പോൾ ചായ കാപ്പി അതെന്തിനായിട്ടാണ് നമ്മൾ കഴിക്കുന്നത്? അതില്ലെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കുന്നു? കാരണം ചായയും കാപ്പിയും കുടിക്കുമ്പോൾ
ആ സമയത്ത് നമ്മൾ കുടിക്കുന്ന സമയത്ത് അത് കുടിച്ചില്ലെങ്കിൽ നമുക്ക് ആകപ്പാടെ പരിഭ്രമമാണ്. ലഹരി കഴിക്കുന്നവർക്ക് ലഹരി കിട്ടാത്തപ്പോൾ ഉള്ളതുപോലെ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം അതിലും ലഹരി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തെ ദുർബലപ്പെടുത്തുന്ന ആ വസ്തു നമ്മൾ എന്തിനായിട്ടാണ് കഴിക്കുന്നത്? തമോ ഗുണത്തിലേക്ക് നമ്മളെ നീക്കുന്നതാണ് ഈ ഉള്ളി, വെളുത്തുള്ളി, ചായ, കാപ്പി മുതലായവയെല്ലാം. നമ്മൾ സത്വഗുണത്തിൽ നിൽക്കാനാണ് പരിശ്രമിക്കേണ്ടത്. കൂടാതെ ഈ ചായ കാപ്പി നമ്മൾ കുടിക്കുന്നത് നിർത്തിയാല് ഒരു 3 ദിവസത്തേക്ക് തലവേദനയും ഛർദിലുമൊക്കെയാണ്. ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ് ഇതെല്ലാം, അതുകൊണ്ടാണ് പറയുന്നത്. കാരണം അപ്പോൾ അത്രമാത്രം നമുക്ക് ദോഷം തരുന്ന ഒരു വസ്തു നമ്മൾ എന്തിനായിട്ട് കഴിക്കണം? അത് നമ്മൾ ഉപേക്ഷിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ അത്രമാത്രം നമുക്കൊരു സ്വാതന്ത്ര്യം കിട്ടിയ പോലെയാണ്. ഇപ്പോൾ നമുക്ക് എവിടെ പോയാലും വെറും വെള്ളം കുടിച്ചിട്ട് 4 നേരവും വെള്ളം കുടിച്ചിട്ട് നല്ല സന്തോഷമായിട്ടിരിക്കാൻ സാധിക്കുന്നു. നേരെ മറിച്ച് ചായയും കാപ്പിയും കുടിക്കുന്ന സമയത്ത് ആ സമയത്ത് ചായ കിട്ടിയില്ലെങ്കിൽ നമ്മള് പരിഭ്രാന്തിയാണ് ഉണ്ടാക്കുക. അപ്പോൾ അതെല്ലാം അതുകൊണ്ട് നമ്മുടെ ശരീരത്തെ അപകടപ്പെടുത്തുന്ന സാധനങ്ങൾ, ദുശ്ശീലങ്ങളാണ് അതെല്ലാം. അതുകൊണ്ട് അനർത്ഥ നിവൃത്തി എന്ന് രൂപഗോസ്വാമി പറഞ്ഞിരിക്കുന്നത് ഇതെല്ലാം അനർത്ഥങ്ങളാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ ഉപേക്ഷിക്കുക. അങ്ങനെ ഇതെല്ലാം ഉപേക്ഷിച്ച് അനർത്ഥ നിവൃത്തിയിലേക്ക് നമുക്ക് ഉയരാൻ സാധിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നമുക്ക് പുരോഗതി ഉണ്ടാകുന്നു. അത് നമുക്ക് പ്രത്യക്ഷാവഗമം, നമുക്കത് പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോൾ അങ്ങനെ പുരോഗതി ഉണ്ടായി കഴിഞ്ഞാലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ആചാര്യനെ സമീപിക്കുന്നത്. ഇനി എനിക്ക് അങ്ങ് ദീക്ഷ തരണം എന്ന് പറഞ്ഞ അദ്ദേഹത്തിനോട് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം ഭഗവാനെ ഇനി മുതൽ ചിട്ടയോടുകൂടി നമ്മൾ ആരാധിക്കാനായിട്ട് ആരംഭിക്കുകയാണ്. പ്രേമപൂർവം, ഭക്തിപൂർവം അദ്ദേഹത്തെ സേവിക്കാൻ. കാരണം ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളായിരുന്നു ഇതുവരെ. ഇതെല്ലാം അനർത്ഥങ്ങൾ എന്ന് പറയുമ്പോൾ അതെല്ലാം നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ആ ഇന്ദ്രിയ വിഷയങ്ങളിൽ ഉണ്ടാകുന്ന ആസക്തി, ആഗ്രഹമാണ്. അതെല്ലാം നമ്മൾ നമ്മുടെ സ്വന്തം ആത്മാവിന്റെ ബലത്താൽ നമ്മൾ അതെല്ലാം അവോയ്ഡ് ചെയ്യുന്നതാണ് അനർത്ഥ നിവൃത്തി. നാമജപം ചെയ്തിട്ട് ശ്രവണത്തിലൂടെ നമുക്ക് ഇതൊന്നും കൈവരിക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ പുരോഗതി വന്നിട്ടില്ല എന്ന അർത്ഥം. ദിവസവും നാമം ജപിക്കുന്നുണ്ട്, ഭഗവത്ഗീത കേൾക്കുന്നുണ്ട്, എന്നിട്ടും ഈ അനർത്ഥങ്ങളെ നമുക്ക് ഒഴിവാക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ നാമജപത്തിന്റെയും ശ്രവണത്തിന്റെയും ശക്തി നമുക്ക് ലഭിച്ചിട്ടില്ല എന്നർത്ഥം. നമ്മൾ എവിടെയോ തെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഇന്ദ്രിയങ്ങൾക്ക്, ഇന്ദ്രിയ വിഷയങ്ങളിലുള്ള ആ ആസക്തി കുറയ്ക്കുക, വൈരാഗ്യം വളർത്തുക, ഇതെല്ലാം ഉപേക്ഷിക്കുക. ഉടനടി ഉപേക്ഷിക്കാവുന്നതേ ഉള്ളൂ ഇതെല്ലാം. അങ്ങനെ അനർത്ഥ നിവൃത്തി വന്നു കഴിഞ്ഞാൽ ആചാര്യന്റെ ദീക്ഷയോടുകൂടി നമുക്ക് നിഷ്ഠ, രുചി, ആസക്തി അങ്ങനെ നമുക്ക് മുന്നേറാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിന്റെ ഇടയിൽ ഇതിനെല്ലാത്തിനും നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം ഉണ്ട് എന്നുണ്ടെങ്കിൽ ദയവായിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ നമ്പർ ഇട്ടിട്ടുണ്ട്, വിളിച്ച് അല്ലെങ്കിൽ ഗ്രൂപ്പിൽ ഇട്ടിട്ട് സംസാരിക്കുക. പ്രോബ്ലം എങ്ങനെ സോൾവ് ചെയ്യണമെന്ന് ചോദിക്കുക. കാരണം നമ്മുടെ ലക്ഷ്യം, നമ്മൾ ഇതിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. നമ്മുടെ ലക്ഷ്യം ഭഗവത് പ്രാപ്തിയാണ്. ആ ഭഗവത് പ്രാപ്തി ഈ ജന്മത്തിൽ തന്നെ ലഭിക്കുമെങ്കിൽ വളരെ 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 ഉത്തമമാകുന്നു. കാരണം കലിയുഗം കേറിക്കൊണ്ട് വരികയാണ്. അക്രമങ്ങളും ദുരാചാരങ്ങളും എല്ലാം വർദ്ധിച്ചു കൊണ്ടുവരുന്നു. നമ്മൾ സാത്വികരായിട്ടുള്ളവർക്ക് ഇവിടെ നിലനിൽക്കാൻ വളരെ വളരെ കഷ്ടമാകും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വീട്ടിലുള്ളവരെയും എല്ലാവരെയും ചേഞ്ച് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുക. കാരണം നമ്മൾ എല്ലാവരെയും വളരെയധികം സ്നേഹിക്കുന്നു, നമ്മുടെ വീട്ടുകാരെ. അപ്പോൾ അവർക്കും അപകടങ്ങളൊന്നും വരാതെ അവരെയും ആ ഒരു ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ വളർത്താനാണ് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്തെല്ലാം ചെയ്യണം, എന്തെല്ലാം തടസ്സങ്ങളുണ്ട്, അതെല്ലാം എങ്ങനെ നീക്കണം, അതെല്ലാം നമുക്ക് അന്യോന്യം ഡിസ്കസ് ചെയ്തിട്ട് അതിനുള്ള വഴി നമുക്ക് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. കാരണം ഈ ഗ്രൂപ്പിലുള്ള ഒരുപാട് പേർ ഇതെല്ലാം കഴിഞ്ഞവരാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നല്ലവണ്ണം ഉപദേശം തരാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരും പരിശ്രമിക്കുക, ഇതിലേക്ക് വേണ്ടിയിട്ട് മുന്നോട്ട് വരാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങളത് ഡിസ്കസ് ചെയ്യുക, മടിക്കരുത്. അങ്ങനെ മാക്സിമം നമ്മൾ നമ്മുടെ ഈ മനുഷ്യ ജീവിതത്തെ സാർത്ഥകമാക്കാനായിട്ട് ശ്രമിക്കുക. ഇനി വേറെ ചിലർ പറയുന്നത് ദേവാരാധന, നമ്മുടെ കുടുംബത്തിൽ ഭഗവതിയോ അല്ലെങ്കിൽ
ഗണേശനോ അല്ലെങ്കിൽ ശിവന്റെയോ എല്ലാം ആരാധന നടത്തുന്നവരാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ പിന്മാറാനായിട്ട് നമ്മൾ വീട്ടിൽ ആരും സമ്മതിക്കില്ല. ആ ആരാധന തുടർന്നു കൊണ്ടുപോകണം. ശരി, അത് തുടർന്നു കൊണ്ടുപോകൂ, അത് വേണ്ട എന്ന് ആരും പറയുന്നില്ല. അത് നിങ്ങൾ വേണ്ട വെക്കണ്ട. കാരണം എന്താണ്? അവരെല്ലാവരും തന്നെയാണ് നമ്മുടെ ഭൗതിക പ്രപഞ്ചത്തെ കൺട്രോൾ ചെയ്യുന്നവരും ഭഗവാന്റെ ഭക്തന്മാരുമാണ് അവർ. അവരുടെ ആരാധന നമ്മൾ കാലാകാലങ്ങളായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യണം. കാരണം ചില ദേവന്മാർ നമ്മുടെ ഗ്രാമദേവതകളായിരിക്കും, നമ്മുടെ ഗ്രാമത്തെ പ്രൊട്ടക്ട് ചെയ്യുന്നവരായിരിക്കണം, അവരെ നമ്മൾ ആരാധിക്കണം. ചില ദേവതമാർ നമ്മുടെ കുടുംബ പരദേവതകളായിരിക്കും, അവരെയും നമ്മൾ ആരാധിക്കണം. കാരണം നമ്മുടെ കുടുംബത്തെ കാലാകാലങ്ങളായിട്ട് പ്രൊട്ടക്ട് ചെയ്യുന്ന, സംരക്ഷിക്കുന്ന ആ ദേവതമാരാണ് അവർ. അത് നമ്മൾ ഉപേക്ഷിക്കേണ്ട കാര്യമില്ല. പക്ഷേ അതിനോടൊപ്പം അല്ലെങ്കിൽ അതിലുപരിയായിട്ട് നമുക്ക് ഭഗവാൻ കൃഷ്ണന്റെ ആരാധന ചെയ്യുന്നതിൽ എന്താണ് തടസ്സമുള്ളത്? അവരുടെ ആരാധന വേണ്ട എന്ന് വെക്കുന്നില്ല. പക്ഷെ അവരെ നമ്മൾ എങ്ങനെ ആരാധിക്കണം? പ്രഭുപാദ പറയുന്നത് ഭഗവാന്റെ ഭക്തന്മാരായിട്ട് അവരെ ആരാധിക്കുക. കാരണം അവരെല്ലാവരും ഭഗവത് ഭക്തന്മാരാണ്, ഭഗവത് ദാസന്മാരാണ്. ഭഗവാന്റെ ഏത് ഭഗവാന്റെ ഉത്തരവും അതേപടി അനുസരിക്കുന്ന ഭഗവാന്റെ ഭക്തന്മാരാണ് അവർ. അപ്പോൾ നമ്മുടെ ആ ഒരു എന്താണ് പറയുന്നത്, നമ്മുടെ ആ ഒരു ചിന്താഗതി കുറച്ച് മാറ്റണം അത്രമാത്രം. കാരണം കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ. ഭഗവാൻ കൃഷ്ണന്റെ ദാസന്മാർ അല്ലെങ്കിൽ ഭഗവാൻ പറയുന്നതെല്ലാം അനുസരിക്കുന്ന, ഭഗവാന്റെ ഈ ഭൗതിക പ്രപഞ്ചത്തെ സംരക്ഷിക്കുന്ന ദേവതമാരാണ് ഇവർ എന്ന ചിന്തയിൽ ആ ദേവന്മാരെ നമ്മൾ ആരാധിക്കുന്നു. അവരാണ് ശരിയാണ്, അവരാണ് നമ്മുടെ കുടുംബത്തെ സംരക്ഷിക്കുന്നത്, നമ്മുടെ ഗ്രാമത്തെ സംരക്ഷിക്കുന്നത്. അതുകൊണ്ട് അവർക്കുള്ള ആദരവും ബഹുമാനവും എല്ലാം നമ്മൾ കൊടുക്കണം. പക്ഷെ ഒരിക്കലും പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനായിട്ട് ഇവരെ കാണാൻ പാടില്ല. കൃഷ്ണനുമായിട്ട് ഇവരെ തുലനം ചെയ്യരുത്. അത് നാമാപരാധമാകുന്നു. ഭഗവാൻ കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ. അദ്ദേഹത്തിന്റെ സേവകരാണ് ഇവരെല്ലാവരും. പക്ഷേ സേവകരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അവഗണിക്കരുത്. അവരെ ബഹുമാനിക്കണം, അവർക്കുള്ള ആദരവ് കൊടുക്കണം, അവർക്ക് നമ്മൾ എല്ലാ സേവകളും ചെയ്യണം. പക്ഷേ നമ്മുടെ ആ ഒരു അവബോധം ഇങ്ങനെ നമ്മൾ മാറ്റണം. ഭഗവാന്റെ ദാസന്മാരാണ് ഇവർ, അതുകൊണ്ട് അവർക്കുള്ള ആരാധനയും നമ്മൾ ചെയ്യണം. പക്ഷേ ഭഗവാന് ചെയ്യുന്ന ആരാധന അത് സുപ്രീം ആയിരിക്കണം. ഭഗവാനെ സുപ്രീമായിട്ട് കണ്ടുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാ സേവകളും ചെയ്യുക. അപ്പോൾ നിവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ അർപ്പിച്ച നിവേദ്യം ഭഗവാന്റെ സേവകരായിട്ടുള്ള ഈ ദേവന്മാർക്ക് കൊടുക്കുകയാണെങ്കിൽ അവർ വളരെയധികം സന്തുഷ്ടരാകും. കാരണം ഭഗവാന്റെ സേവനങ്ങൾ ആരെല്ലാം ചെയ്യുന്നോ അവരെ ഈ ദേവന്മാരും അനുഗ്രഹിക്കുന്നു. കാരണം ദേവന്മാരും അതാണ് ആഗ്രഹിക്കുന്നത്, അവരും അത് ആഗ്രഹിക്കുന്നു. നമ്മൾ എല്ലാവരും ഭഗവാൻ കൃഷ്ണനെ അല്ലെങ്കിൽ വിഷ്ണുവിനെ ആരാധിക്കണം എന്ന് ദേവന്മാരും ആഗ്രഹിക്കുന്നു. നമ്മൾ അത് ചെയ്യാണ്ടേ വരുമ്പോഴാണ്, ഭഗവാന്റെ ആരാധനയ്ക്ക് നമ്മൾ തടസ്സം ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ ആ നമ്മുടെ ധർമ്മം നമ്മൾ ചെയ്യാതെ വരുമ്പോഴാണ് നമുക്ക് 3 വിധത്തിലുള്ള ഒരു വിഷമങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറയുന്നുണ്ട്. അതായത് ഈ ദൈവികമായിട്ടുള്ള കോപങ്ങളെല്ലാം നമുക്ക് അറിയേണ്ടി വരുന്നത്, അത് അനുഭവിക്കേണ്ടി വരുന്നതിന്റെ കാരണം ഈ ഭഗവാൻ കൃഷ്ണന്റെ ആരാധന, നമ്മുടെ ധർമ്മമായിട്ടുള്ള ആ കാര്യങ്ങൾ നമ്മൾ ചെയ്യാതെ വരുമ്പോഴാണ് ദേവകോപം ഉണ്ടാകുന്നത്. എന്നാൽ നേരെ മറിച്ച് എല്ലാവരും കൃഷ്ണഭക്തന്മാരായാൽ, കൃഷ്ണന് വേണ്ടുന്ന സേവനങ്ങളെല്ലാം ചെയ്താൽ ദൈവകോപം ഒരിക്കലും നമുക്കുണ്ടാകുന്നില്ല. അത് നമുക്ക് പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അത് ഭാഗവതത്തിൽ ഒരു കഥയായിട്ടും കൂടെ പറയുന്നുണ്ട്. അതായത് ഭരത മഹാരാജാവിന്റെ ഭരത മഹാരാജാവ് ഒരു അനർത്ഥം വന്നിട്ട് അദ്ദേഹം മാനായിട്ട് ജനിക്കുന്നു. പിന്നീട് അദ്ദേഹം ഒരു ബ്രാഹ്മണ കുലത്തിൽ ജനിക്കുന്നു. ആ ബ്രാഹ്മണ കുലത്തിൽ അദ്ദേഹം ബധിരനും മൂകനുമായിട്ട് അദ്ദേഹം അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അദ്ദേഹത്തിന് തന്റെ ആത്മജ്ഞാനം വീണ്ടും കളഞ്ഞു പോകുമോ എന്നുള്ള പേടി. അതുകൊണ്ട് ആ ബധിരനും മൂകനുമായിട്ട് അഭിനയിക്കുന്ന ജഡഭരതനെ കാട്ടാളന്മാർ കൊണ്ടുപോകുന്നു. എന്തിനു വേണ്ടിയിട്ട്? കാളിക്ക് ബലിയർപ്പിക്കാനായിട്ട്. കാരണം ജഡഭരതൻ വളരെയധികം ആചാനുബാഹുവായിട്ടുള്ള നല്ല ഒത്ത ശരീരമായിട്ടുള്ള ഒരു പുരുഷനായിരുന്നു. അപ്പോൾ കാളിക്ക് ബലിയർപ്പിക്കാൻ ഉത്തമനായിട്ടുള്ള പുരുഷനാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാട്ടാളന്മാർ അദ്ദേഹത്തെ പിടിച്ചു കെട്ടി കൊണ്ടുപോകുന്നു. കാളിയുടെ മുന്നിൽ വെച്ച് അദ്ദേഹത്തെ കുളിച്ച് നല്ല വസ്ത്രങ്ങളെല്ലാം ധരിപ്പിച്ച്
കാളിയുടെ മുന്നിൽ ബലിയർപ്പിക്കാൻ കൊണ്ടുപോകുന്ന സമയത്താണ് എന്ത് സംഭവിക്കുന്നത്? കാളി സ്വയം പ്രത്യക്ഷപ്പെട്ട് ആ കാട്ടാളന്മാരെ എല്ലാവരെയും നിഗ്രഹിക്കുന്നു. കാരണം ഇദ്ദേഹം പരിശുദ്ധനായിട്ടുള്ള ഭഗവാന്റെ വിഷ്ണു ഭക്തനാണ് എന്ന് കാളിക്കറിയാം. അപ്പോൾ ആ വിഷ്ണു ഭക്തന് എന്തെങ്കിലും ഒരു അപകടം സംഭവിക്കുന്നത് ഈവൻ ദേവന്മാർ പോലും ക്ഷമിക്കില്ല. കാരണം അവരും സ്വയം വിഷ്ണു ഭക്തന്മാരായതുകൊണ്ട് മറ്റുള്ള വിഷ്ണു ഭക്തന്മാരെ അവരും സംരക്ഷിക്കുന്നു. ഈവൻ യമരാജാവും പറഞ്ഞിരിക്കുന്നത് എന്താണ്? തന്റെ അജാമിളന്റെ കഥയിൽ യമരാജാവും യമദൂതന്മാരോട് പറയുന്നത്, ആരെല്ലാം കഴുത്തിൽ കണ്ഠിമാല അണിഞ്ഞ് തുളസിമാല അണിഞ്ഞ് നെറ്റിയിൽ ഭഗവാൻ വിഷ്ണുവിന്റെ തിലകം അണിഞ്ഞിരിക്കുന്നുവോ അവരുടെ അടുക്കൽ നിങ്ങൾ പോകാൻ പാടില്ല. കാരണം വിഷ്ണു ഭക്തന്മാരെ എല്ലാ ദേവന്മാരും സംരക്ഷിക്കുന്നു. അപ്പോൾ ദേവന്മാർക്ക് കൂടി സന്തോഷമുണ്ടാക്കുന്ന പ്രവൃത്തിയാണ് നമ്മൾ കൃഷ്ണാവബോധത്തിൽ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അവരുടെ അനുഗ്രഹവും കൂടെ നമുക്ക് ലഭിക്കുന്നു. അതുകൊണ്ട് ദേവാരാധന നിർത്തണമെന്ന് ആരും തന്നെ പറയുന്നില്ല. പക്ഷെ നമ്മുടെ മനോഭാവം മാറ്റണം എന്ന് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. അതായത് ദേവന്മാരല്ല സുപ്രീം, കൃഷ്ണനാണ് സുപ്രീം എന്നുള്ള മനോഭാവത്തോടു കൂടി, കൃഷ്ണന്റെ ദാസന്മാരാണ് ദേവന്മാരെല്ലാവരും, അതുകൊണ്ട് ആ നിലയിൽ നമ്മൾ അവരെ ആരാധിക്കണം എന്നുള്ള മനോഭാവത്തോടു കൂടി നമ്മൾ ദേവന്മാരെ ആരാധിക്കുക. അത് നമുക്കും ഗുണം ചെയ്യുന്നു, കൂടാതെ ദേവന്മാരുടെ അനുഗ്രഹവും നമുക്കുണ്ടാകുന്നു. അപ്പോൾ അങ്ങനെ ബുദ്ധിമാന്മാരായിട്ടുള്ളവർ, ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ 15-ാമത്തെ അധ്യായത്തിൽ പറയുന്നത്, അസമ്മൂഢസ മർത്യേഷു അസമ്മൂഢ, അതായത് ബുദ്ധിമാന്മാർ, മൂഢന്മാരല്ലാത്തവർ അവർ എന്നെ ആരാധിക്കുന്നു. അപ്പൊ നമ്മൾ ബുദ്ധിമാന്മാരായിട്ട് ഭഗവാൻ പറഞ്ഞ എല്ലാ തരത്തിലുള്ള കണ്ടീഷനും എടുത്തിട്ട് നമ്മൾ ഈ വഴി വരെ എത്തി നിൽക്കുമ്പോൾ ഇനി എന്തിനാണ് നമ്മൾ ഇനിയും കാത്തിരിക്കുന്നത്, തടസ്സം ചെയ്യുന്നത്? നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അതിലൂടെ മുന്നേറാനുള്ള അവസരമുള്ളപ്പോൾ നമ്മൾ ആ അവസരം വിനിയോഗിക്കുക. അതാണ് നമുക്ക് ഇവിടെ പറയാനുള്ളത്. ആർക്കെങ്കിലും എന്തെങ്കിലും അതിൽ തടസ്സങ്ങൾ തോന്നുകയാണെങ്കിൽ നിങ്ങളത് മാതാജിമാരോട് പറയുക, ഡിസ്കസ് ചെയ്യുക. അങ്ങനെ നമുക്ക് ആ തടസ്സങ്ങളെല്ലാം ഇല്ലാതാക്കാനായിട്ട് നമുക്ക് സാധിക്കാം. ഇനി ഒരു പോയിന്റും കൂടെ പറയാനുണ്ട്. അതായത് തിലകമണിഞ്ഞ് കഴുത്തിൽ കണ്ഠിമാലയിട്ട് വൈഷ്ണവന്മാരായിട്ട് നടക്കുന്നത് ചിലപ്പോൾ ചിലർക്ക് സ്റ്റാറ്റസിന് ദോഷമായിട്ട്, അതായത് പബ്ലിക് കാണുമ്പോൾ എന്ത് വിചാരിക്കും നമ്മളെ, വൈഷ്ണവന്മാരായിട്ട് നടക്കുന്നത് അത്ര കുറച്ചിലാണോ? ഈവൻ നമ്മുടെ പ്രധാനമന്ത്രി വരെ രാമജന്മഭൂമിയിൽ പോയിട്ട് ഭഗവാന്റെ ആ വിഗ്രഹത്തെ പ്രതിഷ്ഠിച്ച് ഓപ്പൺ ആയിട്ട് ഭഗവാൻ ആരാധന നടത്തി. അദ്ദേഹം പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിന് കുറച്ചിലൊന്നും ഉണ്ടായില്ല. അദ്ദേഹത്തിന് ഞാൻ ഭഗവത് ഭക്തനാണ് എന്ന് പറയുന്നതിൽ കുറച്ചിലൊന്നും ഉണ്ടായില്ല. അതുമല്ല, ആ സമയത്ത് എത്ര ഫിലിം സ്റ്റാർസ്, സൊസൈറ്റിയിലെ വലിയ വലിയ ആൾക്കാർ, എത്ര പേർ, അംബാനി മുതൽ അവരെല്ലാവരും വന്നിട്ട് ആ ഭഗവാന് ആദരവർപ്പിച്ചു. കൂടാതെ അംബാനിയുടെ എല്ലാം വീട്ടിൽ എല്ലാ വർഷവും ജന്മാഷ്ടമി, രാമനവമി മുതലായവയെല്ലാം വളരെ കേമമായിട്ടാണ് കൊണ്ടാടുന്നത്. അവർക്കില്ലാത്ത സ്റ്റാറ്റസിന്റെ ഒരു ദോഷം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാവുക? കാരണം ഭഗവാന്റെ ഭക്തന്മാരാണ് എന്ന് പറയാനായിട്ട് നമ്മൾ അഭിമാനിക്കണം. നമ്മുടെ സ്റ്റാറ്റസിന്റെ സിമ്പൽ ആകണം അത്. കാരണം ഭഗവാൻ 3 ലോകങ്ങൾക്കും അധിപതിയാണ്, സർവൈശ്വര്യനാണ് അദ്ദേഹം, ഷഡൈശ്വര്യപൂർണനാണ്. അങ്ങനെയുള്ള ഭഗവാനെ ഞാൻ ആരാധിക്കുന്നു. അപ്പോൾ എനിക്കെന്ത് കുറവാണ് വരിക? അതിൽ ഞാൻ ഭഗവാനെ ആരാധിക്കുമ്പോൾ എനിക്ക് എന്ത് കുറവാണ് വരിക? കാരണം അദ്ദേഹം സർവ്വലോകങ്ങൾക്കും അധിപതിയായിട്ടുള്ള, ദേവന്മാർക്കും അധിപതിയായിട്ടുള്ള ഭഗവാനെ ഞാൻ ആരാധിക്കുമ്പോൾ എനിക്ക് എന്ത് കുറവാണ് വരിക എന്ന് നമ്മൾ സ്വയം ചിന്തിക്കണം. നമ്മൾ അങ്ങനെ പറയുന്നവരെ നമ്മൾ ഈ പോയിന്റ് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കണം. അല്ലാതെ അവർ പറയുന്നതെല്ലാം അതേപടി കേട്ട് വിഷമിച്ചിരിക്കരുത്. നമ്മൾ പഠിക്കുന്നത് അതിനു വേണ്ടിയിട്ടാണ്. പ്രഭുപാദ നമ്മളെ ഭാഗവതവും ഭഗവത്ഗീതയും ദിവസവും പഠിക്കാൻ പറയുന്നത് അതിനു വേണ്ടിയിട്ടാണ്. നമ്മുടെ ഉള്ളിൽ ഇതിനുള്ള ഉത്തരമെല്ലാം ഉണ്ടായിരിക്കണം. കാരണം അവരെ പറഞ്ഞു മനസ്സിലാക്കുക, അവരെയും ഭക്തന്മാരാക്കാൻ നമ്മൾ ശ്രമിക്കുക. കാരണം പ്രധാനമന്ത്രിക്കുള്ള കുറച്ചിൽ നമുക്കുണ്ടാകില്ലല്ലോ. അദ്ദേഹം ഇതെല്ലാം ചെയ്യാൻ അദ്ദേഹം ധൈര്യപ്പെടുമ്പോൾ, അദ്ദേഹത്തിന് അത് അഭിമാനമാകുമ്പോൾ നമുക്ക് എങ്ങനെ അത് കുറച്ചിലാകുന്നു? കാരണം ഭഗവാനെ ആരാധിക്കുക എന്നുള്ളത് ശരീരത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല, നമ്മളാകുന്ന ആത്മാവിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. ശരീരത്തിന്റെ ഡ്യൂട്ടി എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്, ശരീര സംബന്ധിയായിട്ടുള്ള ഡ്യൂട്ടികൾ നമ്മൾ നമ്മുടെ കർത്തവ്യമായിട്ട് ചെയ്യുന്നു. പക്ഷെ ആത്മാവിനോ
നമ്മൾ ആത്മാവിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആലോചിച്ചു നോക്കുക, അടുത്ത ജന്മം നമ്മളാകുന്ന ഈ ആത്മാവ് വേറെ ഏതോ ഒരു ശരീരത്തിലേക്ക് പ്രവേശിക്കേണ്ടതായിട്ട് വരുന്നു, വേറെ ഏതോ ഒരു ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നു. അങ്ങനെ അത് കഷ്ടപ്പെടുകയല്ലേ ഒരു ശരീരത്തിനുള്ളിൽ. അത് വിചാരിച്ചുകൊണ്ട് ആ ആത്മാവിന്റെ മുക്തിക്കായിക്കൊണ്ട് നമ്മൾ കൃഷ്ണാവബോധത്തിൽ മുന്നേറണം. എവിടെയെങ്കിലും നമ്മൾ അങ്ങനെ സ്റ്റക്കായി പോകരുത്, മുന്നേറണം. നമ്മുടെ ലക്ഷ്യം പരമപദമാണ്. അത് പ്രാപിക്കാനുള്ള വഴികളെല്ലാം തന്നെ നമ്മൾ നോക്കണം. അതിന് ഒന്നും തന്നെ തടസ്സമാകരുത്. തടസ്സമാകാൻ ഭഗവാൻ സമ്മതിക്കില്ല. നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഭഗവാൻ എല്ലാ വഴികളും തരുന്നു. ഭഗവത്ഗീതയിൽ അതും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. തേഷാം ഏവാനുകമ്പാർത്ഥം അഹമജ്ഞാനജം തമഃ നാശയാമി ആത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം ഏന മാം ഉപയാന്തിതേ. ഭഗവാൻ നമുക്ക് വേണ്ടുന്ന ബുദ്ധിയും തരുന്നു, ജ്ഞാനവും നമ്മളിൽ പ്രകാശിപ്പിക്കുന്നു. പക്ഷെ നമ്മൾ ഇങ്ങനെ പകുതിക്ക് വെച്ച് നിർത്തരുത്. കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കണം. ഭഗവാൻ കാണിച്ചു തരുന്ന വഴികളിലൂടെ പോയിക്കൊണ്ടേയിരിക്കണം. ഭഗവാൻ നമുക്ക് പുറകെ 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 അവസരങ്ങൾ തരുന്നു. ആ അവസരങ്ങളെല്ലാം യൂട്ടിലൈസ് ചെയ്യുക. അങ്ങനെ നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുക. അവസരങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, 16 മാല ജപിക്കുന്നവർ ഈ നമ്മുടെ ഗ്രൂപ്പുകളിൽ സർവീസ് ചെയ്യാൻ വരുമോ, ടീച്ചറായിട്ട് വരുമോ, അഡ്മിനായിട്ട് വരുമോ എന്നെല്ലാം നമ്മൾ സർവീസിന് വേണ്ടി ചോദിക്കുന്നുണ്ട്. പക്ഷെ ആരും റെഡിയാകുന്നില്ല. ഇതെല്ലാം തന്നെ ഭഗവാൻ തരുന്ന അവസരങ്ങളാണ്. ഭഗവത്ഗീത മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്തനാകുക എന്നാണ് അർത്ഥം. 18ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞിട്ടില്ലേ, അങ്ങനെയുള്ള ഭക്തന്മാർ എനിക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. അപ്പോൾ ഭഗവാൻ അവസരങ്ങൾ തരുമ്പോൾ അത് നമ്മൾ ചാടി പിടിക്കണം. അതിനെ വിട്ടുകളയാൻ ഒരിക്കലും ശ്രമിക്കരുത്. കാരണം ഒരു ചാൻസ് പോയാൽ അടുത്ത ചാൻസ് എപ്പോൾ ലഭിക്കുമെന്ന് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഈ ആധ്യാത്മിക കാര്യങ്ങളിൽ നമ്മൾ ചാൻസ് ലഭിക്കുമ്പോഴെല്ലാം അത് വേഗം കൈക്കലാക്കാൻ ശ്രമിക്കുക. അങ്ങനെ പുരോഗതി വരുത്താൻ ശ്രമിക്കുക. ഭഗവാന്റെ പരമപദം പ്രാപിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അവിടെ എത്തുന്നത് വരെ നമ്മൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം. ആ പരിശ്രമത്തിൽ സന്തുഷ്ടനായി ഭഗവാൻ സ്വയം നമുക്ക് ജ്ഞാനം പ്രകാശിപ്പിക്കുന്നു. അതുവരെ നമ്മൾ കാത്തിരിക്കണം. അതിനുവേണ്ടി പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ അതെങ്ങനെ നിവാരണം ചെയ്യണമെന്ന് ചർച്ച ചെയ്ത്, ഭക്തന്മാരുമായുള്ള സത്സംഗത്തിലൂടെ ചർച്ച ചെയ്ത് അവയെല്ലാം നിവാരണം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് പരിശ്രമിക്കുക. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുക, ചോദിക്കുക. ഹരേ കൃഷ്ണ. മാതാജി ഈ നേരത്തെ പുഴുക്കലരി നമ്മള് നിവേദിക്കാനായിട്ട് എടുക്കില്ല എന്ന് പറഞ്ഞതിന്റെ കാരണം എന്താന്ന് വെച്ചാല്, പുഴുക്കലരി പ്രഭുജി അത് 2 തവണ വേവിച്ചത് കൊണ്ട് പാടില്ല എന്ന് പറയുന്നു. പക്ഷെ നമ്മൾ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാല് ഭഗവാന് നിവേദിച്ചതേ നമ്മൾ ഭക്ഷിക്കാൻ പാടുള്ളൂ. അതാണ് നമ്മുടെ ഇവിടത്തെ ക്വസ്റ്റ്യൻ. ഭഗവാൻ അത് നിവേദിക്കാൻ പാടുണ്ടോ എന്നാണ്. രാമനിഷ്ഠ പ്രഭുവിനോട് ചോദിച്ചിട്ട് പറയണം. അല്ലാതെ ക്ഷേത്രങ്ങളിൽ ഒന്നും എടുക്കാറില്ല ഈ പുഴുക്കലരി. നമ്മുടെ ക്ഷേത്രങ്ങളില് പക്ഷേ പ്രഭുജി, നമ്മുടെ കേരളത്തിലെ ക്ഷേത്രങ്ങൾ നോക്കരുത്. കേരളത്തിലെ ക്ഷേത്രങ്ങളെല്ലാം തന്നെ തന്ത്രവിദ്യ പ്രകാരമാണ് നടക്കുന്നത്. അത് മാത്രമല്ല, ഇവിടെ ഭക്തിയുത സേവനമല്ല, തന്ത്രമാണ് ഇവിടെ കൂടുതൽ. ആരാധന മാത്രമേ ഉള്ളൂ. ഇവിടെ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ആരാധനയാണ്. ഭഗവാനെ ശരിയാണ് പരംപുരുഷനായിട്ട്, പുരുഷോത്തമനായിട്ട് കണ്ടിട്ട് ആരാധിക്കുന്നു. ഇവിടെ നമ്മൾ ഒരു ക്ഷേത്രത്തിലും ആ പരിപൂർണമായിട്ടുള്ള ഭക്തി, പ്രേമഭക്തിയിലേക്ക് ഇവിടെ ഉയരുന്നത് പോലെയുള്ള സേവകൾ ഇവിടെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ പ്രഭുജി? നമ്മുടെ കേരളത്തിൽ ആ സമ്പ്രദായം ഇല്ല. കാരണം നമ്മൾ ഇവിടെ ഭഗവാൻ ഇത് നിവേദിക്കാൻ പാടില്ല. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു? കാരണം ഭഗവാൻ കൃഷ്ണൻ പരമപുരുഷനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇത് നിവേദിച്ചാൽ അത് നമ്മൾ വിചാരിക്കുന്നത് അത് പാപമാണ്, അങ്ങനെയുള്ള തെറ്റുകൾ, അത് അപരാധമാണ്, അങ്ങനെയെല്ലാമാണ് ചെയ്യുന്നത്. പക്ഷെ ഭഗവാൻ അവിടെ നമ്മള് ചോറ്, കൂട്ടാന്, മോര്, ഉപ്പിലിട്ടത് ഇതെല്ലാം കൂട്ടിയിട്ട് നമ്മൾ ആഹാരം കഴിക്കുന്നു. ഭഗവാൻ എന്താ കൊടുക്കുന്നത് അവിടെ? വെറും ചോറ് മാത്രം, പടച്ചോറ് മാത്രം. അത് ശരിയാവുമോ പ്രഭുജി?
നമ്മൾ എല്ലാ വിധത്തിലുള്ള എത്ര വേണമെങ്കിൽ 16 കൂട്ടം ഉണ്ടാക്കിയിട്ട് നമ്മൾ ആഹാരം കഴിക്കും. പക്ഷേ ഭഗവാന് വെറും പടച്ചോറ്, അതിൽ നെയ്യ് പോലും ഒഴിക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അതാണ് പറയുന്നത്, അത് തന്ത്രം. കാരണം ഭഗവാന് നിവേദ്യം അർപ്പിക്കണം, ഭഗവാന് പടച്ചോറ് നിവേദ്യം അർപ്പിക്കുന്നു, ശരിയാണ്. പക്ഷെ ഭഗവാന് നമ്മൾ കൊടുക്കുമ്പോൾ പ്രേമപൂർവം, നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും നമ്മൾ ചോറ് മാത്രമായിട്ട് കൊടുക്കുമോ? കാരണം നമ്മൾ എന്താണ്, നമ്മുടെ വീട്ടിന്റെ ഉള്ളിൽ നമ്മൾ കുടുംബാംഗങ്ങൾ എല്ലാവരും തന്നെ സ്നേഹപൂർവമായിട്ടുള്ള ഒരു സമീപനമാണ് എല്ലാവരും കൂടെ. പക്ഷെ ഭഗവാനോടാകുമ്പോൾ അത് ആരാധന മാത്രമാകുന്നു. അവിടെ ഭഗവാന് പടച്ചോറ് മാത്രമാണ്. പിന്നെ പായസം കൊടുക്കും, ഇല്ല എന്ന് പറയുന്നില്ല. പായസം അതും ആരെങ്കിലും എന്താണ് വഴിപാട് പറഞ്ഞാൽ മാത്രമല്ലേ പായസം ഉണ്ടാവുള്ളൂ. വെറുതെ പായസം നേദിക്കുവോ? എനിക്ക് അറിഞ്ഞുകൂടാത്. പക്ഷെ അത് ഇവിടുത്തെ സമ്പ്രദായം പ്രഭുജി, അത് അങ്ങനെയാണ് ഇവിടുത്തെ സമ്പ്രദായം. പക്ഷെ ഇസ്കോണിൽ അതല്ല ഫോളോ ചെയ്യുന്നത്. നമ്മള് ഭക്തിയുത സേവനമാണ്. നമ്മള് വീട്ടിൽ എങ്ങനെയാണോ എല്ലാ കുടുംബാംഗങ്ങളും ഒരുമിച്ച് നമ്മൾ സ്നേഹത്തോടുകൂടി ശ്രദ്ധയോടുകൂടി നമ്മൾ ജീവിക്കുന്നത്, അതുപോലെ ഭഗവാനെയും നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗമായിട്ട് കാണുന്നു. കുടുംബത്തിലെ അംഗം എന്ന് പറയുമ്പോൾ അദ്ദേഹമാണ് ടോപ്പ് മോസ്റ്റ്, അദ്ദേഹമാണ് കുടുംബത്തിന്റെ നാഥൻ. ആ കുടുംബനാഥന് എങ്ങനെല്ലാം വേണോ, ആ കുടുംബനാഥനെ എങ്ങനെ സന്തോഷിപ്പിക്കണോ, അങ്ങനെയുള്ള സന്തോഷിപ്പിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് നമ്മുടെ ജീവിതം ഇസ്കോണിൽ എല്ലാവരും കാണുന്നത്, ഭക്തന്മാരെല്ലാവരും. ആ കുടുംബനാഥനായിട്ടുള്ള ഭഗവാൻ സന്തോഷിക്കാനായിട്ട് നമ്മൾ എന്തെല്ലാം ചെയ്യണമോ അതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നു ആ ഭഗവാനെ. ഇപ്പൊ നമ്മുടെ അമ്പലങ്ങളില് ഭഗവാന് ആഭരണങ്ങൾ അണിയിക്കുന്നുണ്ട്, പക്ഷേ ഡ്രസ്സ് ഒന്നും ചെയ്യുന്നില്ല. എന്നാൽ ഇസ്കോണിൽ അങ്ങനെയല്ല. കാരണം ഭഗവാൻ അദ്ദേഹം എങ്ങനെയാണോ ആ ആധ്യാത്മിക ലോകത്ത് പട്ടുവസ്ത്രമെല്ലാം, വൃന്ദാവനത്തിൽ ഭഗവാനെ എങ്ങനെയാണോ യശോദാമ്മ അലങ്കരിച്ചിരുന്നത്, അദ്ദേഹത്തിന് മഞ്ഞപ്പട്ട് ഉടിയിപ്പിച്ച്, അദ്ദേഹത്തിന്റെ അരയിൽ കിങ്ങിണി കെട്ടി, അദ്ദേഹത്തിന് വലിയ മാലകളെല്ലാം അണിയിച്ച്, അദ്ദേഹത്തിന്റെ തലയിൽ കിരീടം, മയിൽപീലിയെല്ലാം അണിയിച്ച്, അദ്ദേഹത്തിന് ഓടക്കുടൽ ചുറ്റി അദ്ദേഹത്തെ എങ്ങനെ അണിയിച്ചിരുന്നോ അതേപോലെ ആ ഭാവഭക്തിയോടുകൂടി പ്രേമഭക്തിയോടുകൂടി ഭഗവാനെ സേവിക്കുക. ഓരോ കാര്യത്തിലും, ഓരോ മൈന്യൂട്ട് കാര്യത്തിലും അങ്ങനെ ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള സേവനം. ആ സേവനമാണ് ഭഗവാനും ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇവിടത്തെ അമ്പലങ്ങളിലും അത് സേവനമല്ലേ എന്ന് ചോദിച്ചാൽ അതെ, അത് ഒരു തരത്തിലുള്ള ആരാധന. നമ്മുടെ ഇവിടെ കേരളത്തിൽ അതുവരെ ഉയർന്നിട്ടുള്ളൂ പ്രഭുജി. ദാസഭക്തി, പിന്നെ ശാന്തഭക്തിയും ദാസഭക്തിയും അതുവരെ സൗത്ത് ഇന്ത്യയിലുള്ള അമ്പലങ്ങളിലേക്ക് ഉയർന്നിട്ടുള്ളൂ. ശാന്തവും ദാസ്യവും പ്രേമഭക്തിയിലേക്ക് ഉയർന്നിട്ടില്ല. ഇവിടെ തന്ത്രമായതുകൊണ്ട് അത്രയ്ക്ക് ഉയർന്നിട്ടില്ല. അതുകൊണ്ടാണ് ഇവിടുത്തെ ആരാധന ഇങ്ങനെയാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളിപ്പോൾ അമ്പലത്തിലെ നമ്പൂതിരിമാരോട് എല്ലാവരും ചോദിച്ചു കഴിഞ്ഞാൽ അവരത് തടസ്സം പറയും. ശരിയാണ്, ഭഗവാൻ അതൊന്നും കൊടുക്കാൻ പാടില്ല, അതെല്ലാം അപരാധമാണ് പറയും. ഇല്ല എന്ന് പറയുന്നില്ല. കാരണം ഇവിടുത്തെ സമ്പ്രദായം അങ്ങനെയാണ്. നമ്മൾ അതിനെ ധിക്കരിക്കുകയോ അതിനെ എഗെയിൻസ്റ്റ് പറയുകയോ അല്ല. പക്ഷേ നമ്മൾ ഫോളോ ചെയ്യുന്നത് രൂപ ഗോസ്വാമിയുടെ എന്താണ് ഭക്തിരസാമൃത സിന്ധു. അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? അതിൽ പറഞ്ഞിരിക്കുന്നത് പ്രകാരമാണ് നമ്മൾ ഭഗവാന്റെ സേവനം. അതാണ് ഹയസ്റ്റ് ലെവൽ ഓഫ് ഡിവോഷൻ എന്ന് പറയുന്നത്. ആ ഹയസ്റ്റ് ലെവൽ ഓഫ് ഡിവോഷനിൽ നമ്മൾ ഇങ്ങനെ ഭഗവാനെ പ്രേമഭക്തിയോടുകൂടി സേവിക്കുന്നു. എങ്കിലും നിങ്ങൾക്ക് മനസ്സിൽ അപരാധമായിട്ട് തോന്നുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ജോലി കൂട്ടാൻ വേണ്ടി പറയുകയല്ല. കുറച്ച് ഭഗവാന് മാത്രം കുറച്ച് പച്ചരി ഉണ്ടാക്കുക, ഉണക്കലരിയോ പച്ചരിയോ കുറച്ച് ഒരു തവി ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഉണ്ടാക്കുന്ന മറ്റ് വിഭവങ്ങൾ, അതായത് കൂട്ടാൻ, സാമ്പാർ, തോരൻ എല്ലാം ഉണ്ടാക്കും. അതെല്ലാം ഈ ഒരു കുറച്ച് പച്ചരി ഉണ്ടാക്കിയതും കൂടെ ചേർത്തിട്ട് ഭഗവാനെ നിവേദിച്ചിട്ട് അത് പിന്നീട് ദിവസവും ഭക്ഷിച്ചു നോക്കൂ. അപ്പോൾ വ്യത്യാസം മനസ്സിലാകും. കാരണം അപ്പോൾ നമുക്ക് ഭഗവാന് കൊടുക്കാതെ നമുക്ക് പിന്നീട് ഒരിക്കലും ആഹാരം കഴിക്കാനേ തോന്നില്ല. അതാണ് ശരിയായിട്ടുള്ള. കാരണം ഭഗവാൻ നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗമാണ്. അങ്ങനെ നിങ്ങൾക്ക് പുഴുക്കലരി നേദിക്കാനായിട്ട് മടി തോന്നുന്നു എന്നുണ്ടെങ്കിൽ ഒരു തവി മതി, ഒരു 5 മിനിറ്റ് മതി പച്ചരി വേവിക്കാനായിട്ട്. അതും വീട്ടിലുണ്ടാക്കുന്ന മറ്റ് എല്ലാ വസ്തുവകകളും എടുത്തിട്ട്, എന്ന് പറഞ്ഞാൽ കൂട്ടാനുകളും തൈര്, ഫ്രഷ് തൈര് ഉണ്ടെങ്കിൽ അത് എല്ലാം ഓരോരോ ചെറിയ ചെറിയ സമ്പടത്തിലാക്കിയിട്ട്
നിവേദിച്ച് നോക്കൂ. അതിന്റെ രുചിയും വ്യത്യാസമുണ്ടാകും, നമ്മുടെ ആ ഒരു അനുഭവവും വ്യത്യാസമായിരിക്കും. താങ്ക് യു മാതാജി. താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി, ഒരു സംശയം ഉണ്ടായിരുന്നു. ഞാനിപ്പോ ഒരു വർഷം കൊണ്ട് ഈ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഓൺലൈൻ ക്ലാസ്സുകളും എല്ലാം അറ്റൻഡ് ചെയ്യുന്നുണ്ട്, നോക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ അടുത്തുള്ള ഒരു നാമനിഷ്ഠയിലും ഞങ്ങൾ പോയിട്ട് അവിടെ ഗീതാ ക്ലാസ്സും എല്ലാം അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ യമനിയമങ്ങളും ഇതും 16 മാലയെല്ലാം ഫോളോ ചെയ്യുന്നുണ്ട് വീട്ടിൽ മുഴുക്കെ എല്ലാവരും. അപ്പൊ നമ്മൾ ഈ ആചാര്യനായിട്ട് ആരെയാണ് സ്വീകരിക്കേണ്ടത് ശരിക്കും? ആചാര്യനായിട്ട് ആരെയാണ് നമ്മൾ കാണേണ്ടത്? ആചാര്യനായിട്ട് ഇപ്പൊ നിങ്ങള് നാമഹട്ടയിൽ പോകുന്നുണ്ടോ എന്നല്ലേ പറഞ്ഞത്? പോകാറുണ്ട്. ഞങ്ങള് സമയം കിട്ടുമ്പോഴൊക്കെ നാമഹട്ടയിൽ. എവിടെയാ അത്? നിങ്ങളുടെ സ്ഥലം എവിടെയാ? ഞങ്ങളിവിടെ ഹരിപ്പാടാണ് താമസം. ഈ അപ്പോൾ കേരളത്തിലെല്ലാം തന്നെ, കേരളത്തിലേക്ക് എല്ലാ ദിക്കിലേക്കും ആചാര്യനായിട്ട് നമ്മുടെ ഇസ്കോണിന്റെ ജയപാതക സ്വാമിജി മഹാരാജാണ്. അദ്ദേഹമാണ് എല്ലാവർക്കും ആചാര്യനായിട്ട് ഈ ഇനീഷ്യേഷൻ എല്ലാം തരുന്നത്. അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തിനെയാണ് നമ്മൾ ആചാര്യനായിട്ട് സ്വീകരിക്കേണ്ട ആള് അല്ലേ? അതെ. അപ്പോൾ അദ്ദേഹം ഇപ്പൊ നിങ്ങൾ യമനിയമങ്ങളൊക്കെ പാലിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇനീഷ്യേഷന് വേണ്ടിയിട്ട് ആദ്യം നിങ്ങളൊരു ഗുരു ആശ്രയ എന്നുള്ള ഒരു ഫോം ഫില്ല് ചെയ്ത് അയക്കണം. ആ ആചാര്യന്റെ ആശ്രയം, അതായത് ഷെൽട്ടർ എടുക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അത് ആദ്യം ഫോം ഫില്ല് ചെയ്തിട്ട് അയക്കണം. അത് അയച്ചിട്ട് 6 മാസത്തിനോട് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് ദീക്ഷയ്ക്ക് നിങ്ങൾക്ക് യോഗ്യരായി. പക്ഷേ പ്രഭുജി ഇപ്പൊ നമ്മുടെ ഇസ്കോൺ മാംഗ്ലൂരിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ ദീക്ഷ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കോഴ്സ് എല്ലാം ചെയ്യുന്നുണ്ട്. കാരണം മായാപൂരിന് ഇന്റർവ്യൂ എല്ലാം ഉണ്ടാകും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്നുണ്ട് പ്രഭുജി. അപ്പോ നമ്മുടെ ഗ്രൂപ്പിലുണ്ടല്ലോ അല്ലെ? അപ്പൊ ഗ്രൂപ്പില് പ്രഭുജിയെ നമ്പർ ഇട്ടാൽ മതി, നമ്മൾ ആ ഗ്രൂപ്പിലേക്ക് ചേർക്കാം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ആശ്രയ ഫോം തരും, അത് ഫില്ല് ചെയ്തിട്ട് അയക്കുക. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഓഗസ്റ്റ് മാസത്തോടു കൂടി ജയപാതക മഹാരാജ് നമ്മുടെ മംഗ്ലൂർ ഇസ്കോണിൽ വരുന്നാണ് പറയുന്നത്. അപ്പോ അതിനു മുമ്പ് വേറെ എവിടെയെങ്കിലും ഇവിടെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയിട്ടും ദീക്ഷ സ്വീകരിക്കാം. ആശ്രയ കൊടുത്തിരിക്കണമെന്ന് മാത്രം, ഷെൽട്ടർ ഫോം ആദ്യമേ തന്നെ കൊടുത്തിരിക്കണം. അങ്ങനെയാണെങ്കിൽ 6 മാസം കഴിഞ്ഞാൽ എവിടുന്നാണെങ്കിലും ദീക്ഷ സ്വീകരിക്കാം. ശരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രഭുജിയുടെ പേരെന്തായിരുന്നു? എന്റെ സുരേഷ് പിള്ള എന്നാണ് മാതാജി. മാതാജി എഴുതിയെടുത്തോളൂ. അപ്പൊ നമുക്ക് ഗ്രൂപ്പിൽ ചേർത്താൽ മതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അത് ഏത് ഗ്രൂപ്പിലാ പ്രഭു ഉള്ളതെന്ന് ചോദിക്കാമോ മാതാജി? നമ്മോടൊപ്പം മംഗ്ലൂരിലേക്ക് യാത്രക്ക് വന്നതാ അല്ലേ പ്രഭുജി? പക്ഷേ അതിനകത്ത് ഞാൻ വരാൻ പറ്റിയില്ല. അതിനകത്ത് ഞാൻ അപ്പൊ അസുഖമായതുകൊണ്ട് ക്യാൻസൽ ചെയ്ത് ഞാൻ ഒന്ന് വരുന്നത്. ശരി പ്രഭു. ഹരേ കൃഷ്ണ. ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടോ? അല്ല നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങൾ ഇവിടെ ഓപ്പൺ ആയിട്ട് ചോദിക്കാൻ മടിയാണെങ്കിൽ മണിഭൂഷിത മാതാജിയോടോ അല്ലെങ്കിൽ വിഷ്ണുപ്രിയ മാതാജിയോടോ നിങ്ങൾ മെസ്സേജ് ഇടൂ. കാരണം ഇത് നമ്മൾ പ്രോഗ്രസ് ചെയ്യണം എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ മടിച്ചു നിൽക്കരുത്, അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കണം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജിമാരുടെ കോമൺ ആയിട്ടുള്ള ഒരു ഡൗട്ടാണ്, അവരുടെ വീട്ടിൽ എല്ലാരും നോൺ വെജ് യൂസ് ചെയ്യുന്നു. അപ്പൊ എങ്ങനെയാണ് അവര് കുടുംബ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ആഹാരം കഴിക്കേണ്ടി വരുന്നു, അതെങ്ങനെയാണ് അവര് മാനേജ് ചെയ്യേണ്ടതെന്നൊരു ക്വസ്റ്റ്യൻ കുറച്ചു പേര് ചോദിച്ചതാണ് മാതാജി. അതിപ്പോ നമ്മൾ കുറച്ച് ഇത് ഫോളോ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചൊരു ധൈര്യവും കൂടെ നമ്മൾ സംഭരിക്കണം. കാരണം നമ്മൾ ഇതൊക്കെ ഉപേക്ഷിച്ചു എന്ന് പറയാനായിട്ട് നമുക്കൊരു ധൈര്യം ഉണ്ടാകണം. കാരണം വെജിറ്റേറിയൻസ് ആണെങ്കിലും ചായ കാപ്പി ഉള്ളി വെളുത്തുള്ളി കഴിക്കില്ല എന്ന് നമുക്ക് പുറത്തു പോയിട്ട് പറയാൻ ആദ്യം ഞാനിത് കഴിക്കില്ല എന്ന് പറയാനായിട്ട് നമുക്ക് ധൈര്യം നമ്മളെ എങ്ങനെ വരുത്തിച്ചോ അതേപോലെ നോൺ വെജ് കഴിക്കുന്നവരും പുറത്തു പോയിട്ട് ഞാൻ നോൺ വെജ് നിർത്തി, എനിക്കത് പറ്റുന്നില്ല, എന്തെങ്കിലും റീസൺ പറയാം. നമുക്ക് ഇത് തന്നെ പറയണമെന്നില്ല, ഇത് പറഞ്ഞാൽ ഇനി അവിടെ ബഹളം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഇതൊന്നും പറയണമെന്നില്ല, പക്ഷെ ഞാൻ ഇത് ഇന്ന് മുതൽ നിർത്തുകയാണ്, എനിക്കത് പറ്റുന്നില്ല എന്ന് പറയാനായിട്ടുള്ള ഒരു
കുറച്ചൊരു ധൈര്യം നമ്മൾ കാണിക്കണം മാതാജി. അല്ലാതെ എങ്ങനെയാ, നമ്മൾ അങ്ങനെ പേടിച്ചിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം നമ്മൾ ഭഗവാനെ അല്ലേ സേവിക്കണം, നമ്മൾ തെറ്റൊന്നും ചെയ്യുകയല്ലല്ലോ. നമ്മൾ തെറ്റ് ചെയ്യുകയാണെങ്കിൽ എല്ലാവരിൽ നിന്നും മറച്ചു പിടിക്കണം, പേടിച്ചിരിക്കണം. നമ്മൾ തെറ്റല്ല ചെയ്യുന്നത്, നമ്മളുടെ ഡ്യൂട്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. ഭഗവാന്റെ സേവ എന്നുള്ളത് നമ്മുടെ ഡ്യൂട്ടിയാണ്. അപ്പോൾ അത് ചെയ്യുമ്പോൾ നമ്മൾ എന്തിനാണ് പേടിക്കുന്നത്? അഥവാ ഇനി ആൾക്കാര് അവര് നമ്മളെ ഓപ്പൺ ആയിട്ട് ദേഷ്യപ്പെടും, അങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും റീസൺ ഉപയോഗിക്കാമല്ലോ. എത്രയോ പേര് പല കാരണങ്ങളാൽ നോൺ വെജ് കഴിക്കുന്നത് നിർത്തുന്നുണ്ട്. അതുപോലെ നമ്മൾ എന്തെങ്കിലും ഒരു റീസൺ പറയാ, ഞാനിപ്പോൾ അത് കഴിക്കുന്നത് നിർത്തി, ഇനി മേലാൽ ഞാനത് കഴിക്കുന്നില്ല, എനിക്കത് പറ്റുന്നില്ല എന്ന് പറയാം. നമുക്ക് പറയുക. എന്നിട്ട് വേറെ എന്തൊക്കെ ആഹാരങ്ങൾ ഉണ്ടാക്കും, ഇത് മാത്രമല്ലല്ലോ ഒരു വീട്ടിൽ ഉണ്ടാക്കുക. വേറെ എന്ത് അവിടെ ഉണ്ടോ? ചോറും മോരും ഒഴിച്ചിട്ടാണെങ്കിലും നമുക്ക് ആഹാരം കഴിക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോ അത് എക്സ്ക്യൂസ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല മാതാജി. പക്ഷെ നമുക്ക് ധൈര്യമില്ലാത്തത് കൊണ്ടാണ്. മാതാജിമാർക്ക് കുറച്ച് പൊതുവെ ധൈര്യക്കുറവായിരിക്കും. കാരണം എല്ലാവരുടെയും മുന്നിൽ വെച്ച് എങ്ങനെ പറയാനാണ്. പക്ഷെ ധൈര്യം നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് ഇതെല്ലാം നമ്മൾ ധൈര്യം സംഭരിക്കേണ്ടി വരും. ധൈര്യത്തോടെ നമ്മൾ അതിനെല്ലാം നേരിടണം. കാരണം ഇതൊരു നല്ല പർപ്പസ്, കാരണം നമ്മുടെ തന്നെ മോചനത്തിന് വേണ്ടി ആയതുകൊണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി അടുത്തതായിട്ട് ഇനി ദിവസം പറയും മാതാജി, നടന്നിട്ട് നാമം ജപിക്കാൻ പാടുണ്ടോ? ഞാൻ നടന്നിട്ടാണ് ജപിക്കുന്നത്. ഇരുന്ന് ഉറക്കം വരികയാണെങ്കിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഉറക്കം വരും. നടന്നിട്ട് ജപിക്കുന്നു മാതാജി. പിന്നെ മാതാജി, ഭഗവാനെ നിവേദിച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് അവിടെ വെച്ചിട്ട് തന്നെ എല്ലാ ദേവീ ദേവന്മാരും സ്വീകരിച്ചാലെന്ന് പറയുന്നു. തെറ്റാണോ? ഭഗവാനെ നിവേദിച്ചിട്ട് ഒരു 5 മിനിറ്റ് വെക്കണം ഭഗവാൻ സ്വീകരിക്കാൻ. അതെ, ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അപ്പോ കൃഷ്ണ ഭഗവാൻ അർപ്പിച്ചത് സ്വീകരിച്ചാലും. അതെ, അങ്ങനെ പറയുന്നു. ഓക്കെ, ശരി മാതാജി. പിന്നെ വേറൊരു കാര്യം, ആഴ്ചയിൽ ഇതുപോലെ ആരെങ്കിലും എല്ലാം ക്ലാസ് എടുക്കുന്നതായിരിക്കും. അതായത് മാതാജിമാര് അടുത്ത ആഴ്ചയോ മറ്റോ ഐശ്വര്യ മാതാജി വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ ക്ലാസ് ഉണ്ടായിരിക്കും. ഇതുപോലെ തന്നെ വൈകുന്നേരം 3 തൊട്ട് 4 വരെ അല്ലെങ്കിൽ 2 തൊട്ട് 3 വരെയുള്ള സമയമായിരിക്കും. അപ്പോ എല്ലാവരും അതിലും പങ്കെടുക്കുക. കാരണം നമുക്ക് ഈ ക്ലാസ്സിലൂടെ കൂടുതൽ നമുക്ക് അറിവും നിങ്ങൾക്ക് ഈ ഭഗവാന്റെ സേവനത്തിൽ അറ്റാച്ച്മെന്റും വരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഗ്രൂപ്പിൽ തുടരുക. എന്തെങ്കിലും ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടെങ്കിൽ, അത് സംശയങ്ങളുണ്ടെങ്കിൽ, ചോദ്യങ്ങളുണ്ടെങ്കിൽ എല്ലാം ചോദിച്ച് അതിനുള്ള പോംവഴി എന്താണ് എന്ന് മനസ്സിലാക്കുക. പിന്നെ ഐശ്വര്യ മാതാജി വരുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാതാജി ഇനിയും കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോ മാതാജിയോടും ചോദിക്കാം. ഹരേ കൃഷ്ണ. ഫുഡ് ഓഫർ ചെയ്യുമ്പോ പണ്ടൊക്കെ വീട്ടുകളിൽ ഗണപതിക്ക് വിളമ്പാറുന്ന ഒരു ഇലയിലാണ് മുഴുവൻ കറിയും ചോറും ഒക്കെ വിളമ്പാറ്. ഇത് വേറെ പാത്രത്തിൽ വെക്കേണ്ട ചോറും കറിക്ക് അത് ഒന്നിച്ചിട്ടാണോ? അതെന്ന് വെച്ചാല് ഭഗവാന് വേണ്ടി മാത്രമായിട്ട് നമ്മളൊരു പ്ലേറ്റോ എന്തെങ്കിലും ഒക്കെ ഒരു 2-3 ഡവറകളോ ഉണ്ടാക്കുക. കാരണം അത് ഭഗവാന് മാത്രം. കാരണം നമ്മുടെ വീട്ടില് നമുക്ക് എല്ലാവർക്കും പ്രത്യേകം പ്ലേറ്റ് ഇല്ലേ ഊണ് കഴിക്കാൻ? അല്ല, കറികളൊക്കെ വേറെ പാത്രത്തിൽ കൊടുക്കണമെന്നാ ചോദിച്ചത്. കറികള് പ്രത്യേകം ഡവറയിൽ വെക്കുക. കാരണം അത് കഴിഞ്ഞിട്ട് ഭഗവാൻ ഓഫർ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മള് മറ്റുള്ളതുമായിട്ട് മിക്സ് ചെയ്യണ്ടേ. ഇപ്പൊ ഒരു സാമ്പാർ ഒരു പാത്രത്തിൽ ഉണ്ടാക്കിയെങ്കില് സാമ്പാർ നമ്മള് അതിന്ന് കുറച്ചെടുത്തിട്ട് ഭഗവാന് നിവേദിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള സാമ്പാറിലേക്ക് നമ്മളത് മിക്സ് ചെയ്യണം. അപ്പോൾ മാത്രമേ എല്ലാ സാമ്പാറും ഓഫർ ആയതായിട്ട് കരുതുകയുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ദോശയ്ക്ക് പ്ലേറ്റ് വേണ്ട, ദോശയും സാമ്പാറും മാത്രം വെച്ചാൽ മതി. ദോശ മിക്സ് ചെയ്യാ. നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോ ഭഗവാന് 2 എണ്ണം വെക്കുക, 2 or 4 എത്രയെങ്കിലും ബാക്കി ഉണ്ടാക്കുന്നതിനൊപ്പം അല്ലെങ്കിൽ അത് ആർക്കെങ്കിലും നമ്മുടെ വീട്ടില് പ്രസാദമായിട്ട് എല്ലാവരും എടുക്കുക ഓരോ കഷ്ണം. ശരിയോ മാതാജി? ദോശക്കാകുമ്പോ ആവുന്നതിന് അതാ പറഞ്ഞത്. അത് നമ്മൾ ഭഗവാന് വെച്ചിട്ട് പ്രസാദമായിട്ട് ഓരോ കഷ്ണം എല്ലാവർക്കും കൊടുക്കുക. ഒരു കഷ്ണമാകുമ്പോ
ഭഗവാന്റെ പ്രസാദം എല്ലാവരും കഴിക്കില്ലേ? ചൂടാറിപ്പോയെന്ന് വിചാരിക്കേണ്ട, ഇത് പ്രസാദാണെന്ന് പറയാ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി പറയൂ. മാതാജി, നമ്മൾ ഉണ്ണിയപ്പം ഒക്കെ നേദിക്കുകയാണെങ്കിൽ എണ്ണം എത്ര വേണമെന്ന് അങ്ങനെ വല്ലതും ഉണ്ടോ? ഇല്ല മാതാജി, ഭഗവാൻ എത്ര വേണമെങ്കിലും കൊടുക്കാം. കാരണം ഭഗവാൻ നമ്മൾ എത്ര കൊടുത്താലും ഭഗവാൻ സേവിക്കും. അതാണ് ഭഗവാന് പ്രഭുപാദ പറയുന്നത്, ഭഗവാൻ അന്നക്കൂട്ടം സേവിച്ച ആളാണ്. അതായത് നമ്മുടെ വൃന്ദാവനത്തില് എന്ത് ഗോവർദ്ധന പർവ്വതം ഉയർത്തിയപ്പോ മഴ വന്നിട്ട്, ഇന്ദ്രൻ മഴ വന്നിട്ട് ഗോവർദ്ധന പർവ്വതം ഉയർത്തിയിട്ട് അവസാനം ആ ഗോവർദ്ധന പർവ്വതത്തിന് അന്നക്കൂട്ടം എന്ന് പറഞ്ഞാല് ചോറിന്റെ തന്നെ ഒരു മലയുണ്ടാക്കി. അപ്പോ വൃന്ദാവനവാസികളെല്ലാം നോക്കുമ്പോൾ ഭഗവാൻ സ്വയം ഗോവർദ്ധനമായിട്ട് വന്നിട്ട് ആഹാരം കഴിക്കുന്നതാണ്, ആ ചോറ് അന്നക്കൂട്ടം കഴിക്കുന്നതാണ് കണ്ടത്. പക്ഷെ എങ്കിലും നമുക്ക് അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഒന്നുകിൽ എല്ലാം ഉണ്ടാക്കിയതെല്ലാം ഒരുമിച്ച് സമർപ്പിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 5 or 6 ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കിയത് അത്ര നമുക്ക് സമർപ്പിക്കാം. അത് കുഴപ്പമില്ല മാതാജി. 4 എണ്ണമാണെങ്കിലും മിനിമം വെക്കുക. ശരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി, ആരെങ്കിലും ഗുരുയാത്രയുടെ ഫോം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൂപ്പിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അവരെ ആഡ് ചെയ്തിട്ട് കൊടുക്കായിരുന്നു. ആശ്രയം എടുക്കണം എന്ന് ആഗ്രഹമുള്ളവര് നമ്മുടെ ഈ ഗ്രൂപ്പിൽ നിങ്ങൾ ചേർന്നിട്ടുണ്ടല്ലോ, അവിടെ നമ്മൾ നിങ്ങളുടെ ഫോൺ നമ്പർ തന്നാൽ മതി. നമ്മള് ആ ദീക്ഷ എടുക്കുന്ന ഗ്രൂപ്പിലേക്ക് നിങ്ങളെ ആഡ് ചെയ്യാം. അപ്പൊ അവിടെ നിങ്ങൾക്ക് വേണ്ടുന്ന ട്രെയിനിങ് എല്ലാം തരുന്നതായിരിക്കും. മണിഭൂഷിത മാതാജി അതിൽ ട്രെയിനിങ് തരുന്നതായിരിക്കും. കാരണം ദീക്ഷ എടുക്കാനായിട്ട് കുറെ ചോദ്യങ്ങൾ അതൊക്കെ പഠിക്കാനുണ്ട്. പിന്നെ അവിടുന്ന് ഇന്റർവ്യൂ ഉണ്ട്, വരുമ്പോൾ എങ്ങനെ നിങ്ങൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെന്നെല്ലാം, പിന്നെ ഫോം ഫില്ല് ചെയ്യാനുള്ളത് എങ്ങനെയാണ്, എല്ലാം പഠിപ്പിച്ചു തരും. അപ്പോ ആഗ്രഹമുള്ളവർ ആ ഗ്രൂപ്പിൽ ചേരുക. ഹരേ കൃഷ്ണ. ഇനി അടുത്ത ക്ലാസ് ആകുന്നത് വരെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ഇടുക, അല്ലെങ്കിൽ ഇവരെന്തെങ്കിലും നിങ്ങൾക്ക് നിർദ്ദേശങ്ങൾ എന്തെങ്കിലുമൊക്കെ തരുന്നതായിരിക്കും. എല്ലാവരും അവരവരുടെ പ്രോഗ്രസ് മാതാജിമാരെ അറിയിക്കുക, നമ്മുടെ ഗ്രൂപ്പിൽ അറിയിക്കുക. നിങ്ങൾ എല്ലാവരും നിങ്ങൾ എന്തൊക്കെ എന്തെല്ലാം ചെയ്തു, എന്തെല്ലാം ഭഗവാനെ നിവേദിച്ചു, എന്തെല്ലാം വായിച്ചു, ഇതെല്ലാം ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തതെല്ലാം തന്നെ നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും പ്രചോദനമായിരിക്കും, മറ്റുള്ളവർക്ക് എല്ലാവർക്കും. അതുകൊണ്ട് ഓരോരുത്തരും അങ്ങനെ ചെയ്യൂ. നമ്മള് രാവിലെ തൊട്ട് നമ്മൾ എന്തെല്ലാം ഭഗവാനെ നിവേദിച്ചു, ഒരു കാര്യം, എന്തെല്ലാം പുതിയ പുസ്തകങ്ങൾ വായിച്ചു, എന്തെല്ലാം വായിച്ചതിൽ നിന്ന് എന്തെല്ലാം നമുക്ക് പുതിയ അറിവ് ലഭിച്ചു, അതെല്ലാം തന്നെ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യും. അപ്പോ എല്ലാവർക്കും അതൊരു പ്രചോദനമായിരിക്കും. നമുക്കൊരു സത്സംഗത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഹരേ കൃഷ്ണ. വംശകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय. श्रील प्रभुपाद की जय. हरे कृष्ण. हरे कृष्ण माताजी. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.